രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ അല്ലേ? തുടങ്ങല്ലേ നമുക്ക്? ഹരേ കൃഷ്ണ. ഉഷാകുമാരി മാതാജി ഹാൻഡ് റൈസ് ചെയ്തിട്ടുണ്ടോ? എന്ന് പറയാനുണ്ടോ മാതാജി? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനാശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. ശ്രീ ചൈതന്യ മനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപാ കഥാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരോ ശ്രീയുതപദകമലം ശ്രീഗുരോൻ വൈഷ്ണവാം ച ശ്രീരൂപം സാഗ്രജാതം സഗണ രഘുനാഥാന്വിതം തം സജീവം സദൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാ കൃഷ്ണപാദാൻ സഗണ ലളിതാ ശ്രീ വിശാഖാന്വിതാംശ്ച. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പതേ ഗോപേശ ഗോപികാ കാന്ത രാധാ കാന്ത നമോസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ ശ്രീരാധേ വൃന്ദാവനേശ്വരി ഋഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ച കൽപതരൂപേശ്ച കൃപാ സിന്ധോഭ്യ ഏവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനേ. നമസ്തേ സരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ 18 ദിവസത്തെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് അധ്യായം 5 കർമ്മയോഗം കൃഷ്ണാവബോധത്തിൽ പ്രവർത്തനം. അതായത് കർമ്മ സന്യാസ യോഗത്തെ കുറിച്ചാണ് ഇന്ന് നമ്മൾ പറയുന്നത്. അപ്പൊ നമ്മള് ഒന്നാമത്തെ അധ്യായത്തില് നമുക്കറിയാം എന്താണ് കുരുക്ഷേത്ര യുദ്ധക്കളത്തിലെ സൈന്യ നിരീക്ഷണമായിരുന്നു. രണ്ടാമത്തെ അധ്യായം ഗീതാ വിഷയ സംഗ്രഹമായിരുന്നു. മൂന്നാമത്തെ അധ്യായം കർമ്മയോഗത്തെ കുറിച്ച് നമ്മൾ പഠിച്ചു. നാലാമത്തെ അധ്യായത്തിലെ അതീന്ദ്രിയ ജ്ഞാനത്തെ കുറിച്ച് നമ്മൾ മനസ്സിലാക്കി അല്ലെ. അഞ്ചാമത്തെ അധ്യായം കർമ്മയോഗം കർമ്മ സന്യാസ യോഗം. ഈ സന്യാസത്തിനെ കുറിച്ചാണ് നമുക്ക് ഇതില് പറയണം. അപ്പൊ ഇതില് അർജുനൻ ചോദിക്കുകയാണ്, കർമ്മം പരിത്യാഗമാണോ, കർമ്മം ത്യജിക്കുന്നതാണോ, അതോ ഭക്തിയുത സേവനമാണോ, ഏതാണ് നല്ലതെന്നാണ് ഭഗവാനോട് അർജുനൻ ഈ അധ്യായത്തിൽ ചോദിക്കുന്നത്. അപ്പൊ അതിന് ഭഗവാൻ മറുപടി പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് അധ്യായം 5 കർമ്മ സന്യാസ യോഗം അത് നോക്കാം. ഹരേ കൃഷ്ണ. ക്വസ്റ്റ്യൻസ് എല്ലാവരും കണ്ടിരുന്നുണ്ടാവും വിചാരിക്കുന്നു. കണ്ടോ? ഇല്ലല്ലോ, കണ്ടിട്ടില്ലല്ലോ. ഹരേ കൃഷ്ണ. കണ്ടിട്ടില്ല? ഇല്ല, ഗ്രൂപ്പിലിട്ടുണ്ടായിരുന്നില്ലേ? സ്റ്റഡി ഗ്രൂപ്പിലല്ലേ, കാണുന്നില്ലല്ലോ. സ്റ്റഡി ഗ്രൂപ്പിലല്ല, മറ്റേ ഗ്രൂപ്പിലാണ്. സ്റ്റഡി ഗ്രൂപ്പിലല്ലേ, മെയിൻ ഗ്രൂപ്പിലായിരുന്നു ഇട്ടുണ്ടായിരുന്നത്. ഒന്ന് വായിക്കേ ഞാൻ ക്വസ്റ്റ്യൻസ് എന്നാ. ഒന്നാമത്തെ ഹരേ കൃഷ്ണ. ഞാൻ ക്വസ്റ്റ്യൻ വായിക്കട്ടോ. ഒന്ന് മ്യൂട്ട് ചെയ്യാവോ? സജിത മാതാജിനെ മ്യൂട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, മുക്തിക്ക് ഏറ്റവും
നല്ല കർമ്മം ഏതാണായിരിക്കണം എന്നാണ് പറയുന്നത് ഭഗവാൻ പറയുന്നത്. ഭക്തിയുത സേവനം ചെയ്യുന്നവരുടെ സ്ഥിതിയെ ശ്ലോകം 5 ഭാവബോധത്തിൽ ഉള്ളവനും ശാരീരിക ബോധത്തിൽ ഉള്ളവനും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്നാണ് പറയുന്നത്. ശ്ലോകം 17 എങ്ങനെയുള്ളവർക്ക് മുക്തിമാർഗത്തിൽ മുന്നേറാൻ സാധിക്കും എന്ന് പറയുന്നു. ശ്ലോകം 5:18 എന്തിനെ കുറിച്ചാണ് പറയുന്നത്? ആത്മസാക്ഷാത്കാരം ലഭിച്ച ഒരു വ്യക്തിയുടെ ലക്ഷണങ്ങൾ എന്തെല്ലാം? 5 ഇന്ദ്രിയങ്ങൾ കൊണ്ടുള്ള ആസ്വാദനത്തിന്റെ ഫലമായി ദുഃഖമുണ്ടാകുന്നത് എങ്ങനെ? ഉദാഹരണം പറയാം. ബ്രഹ്മനിർവാണം എന്നാൽ എന്താണ് അർത്ഥമാക്കുന്നത്? ഭഗവത്ഗീതയിലെ ശാന്തി ശ്ലോകം എന്നറിയപ്പെടുന്ന ശ്ലോകം ഏതാണ്? കേട്ടില്ലേ 10 ക്വസ്റ്റ്യൻ. ഹരേ കൃഷ്ണ. അപ്പൊ നമുക്ക് അധ്യായത്തിലോട്ട് കടക്കാം. കർമ്മയോഗം, കൃഷ്ണാവബോധത്തിൽ പ്രവർത്തനം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. അർജുന ഉവാച സന്യാസം കർമ്മണാം കൃഷ്ണ പുനർയോഗം ച സംസസി യശ്രേയ ഏതയോരേകം തന്മേ ബ്രൂഹി സുനിശ്ചിതം. അർജുനൻ പറഞ്ഞു, കൃഷ്ണ, കർമ്മം ഉപേക്ഷിക്കണമെന്ന് ഒരിക്കൽ അങ്ങ് എന്നോട് ആവശ്യപ്പെടുന്നു. പിന്നെ ഭക്തി പുരസരം കർമ്മം അനുഷ്ഠിക്കാൻ പറയുന്നു. ഈ രണ്ടിലും വെച്ച് ശ്രേയസ്കരമായത് ഏതെന്ന് ദയവായി എനിക്ക് പറഞ്ഞു തരാമോ? അപ്പോ അർജുനൻ ചോദിക്കുന്നത് എന്താണ്? ഒരിക്കൽ അങ്ങ് എന്നോട് പറഞ്ഞു കർമ്മം ഉപേക്ഷിക്കണമെന്ന്. പിന്നെ പറഞ്ഞു എന്താണ്? ഭക്തി പുരസരം കർമ്മം അനുഷ്ഠിക്കണമെന്ന് പറഞ്ഞു. ഈ രണ്ടിലും വെച്ച് ഏറ്റവും ശ്രേയസ്കരമായത് ഏതാണെന്ന് എനിക്ക് ദയവായിട്ട് പറഞ്ഞു തരുമോ? ഭഗവാനോട് അർജുനൻ ചോദിക്കുകയാണ്. കാരണം സന്യാസം കർമ്മം ഉപേക്ഷിക്കുന്നതാണോ അതോ ഭക്തി പുരസരം കർമ്മം ചെയ്യുന്നതാണോ? ഏതാണ് ഈ 2 കാര്യങ്ങളിലും വെച്ച് ഏറ്റവും നല്ലതെന്നാണ് ഇവിടെ ആര് ചോദിക്കുന്നത്? അർജുനൻ ഭഗവാനോട് ചോദിക്കുന്നത്. അപ്പൊ ഈ അധ്യായത്തിൽ തന്നെ ഭഗവാൻ ഇതിനെ കുറിച്ചാണ് ഭക്തിപൂർവമായിട്ടുള്ള ഒരു സേവന കർമ്മത്തിന്റെ അതിനെ കുറിച്ചാണ് ഈ അധ്യായത്തിൽ തന്നെ ഭഗവാൻ നമുക്ക് പറഞ്ഞു തരുന്നത്. അപ്പൊ അർജുനന്റെ സംശയം എന്താണ്? സന്യാസം അല്ലെങ്കിൽ ജ്ഞാനയുക്തമായ പരിത്യാഗം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സർവ്വകർമ്മങ്ങളെയും ഉപേക്ഷിച്ചു കൊണ്ടാവണമെന്നാണ് ആര് വിചാരിക്കുന്നത്? അർജുനൻ വിചാരിച്ചത്. അതുകൊണ്ടാണ് അർജുനൻ ഈ രണ്ടും ഒരുമിച്ച് കൊണ്ടുപോകാൻ സാധിക്കില്ല എന്ന് വിചാരിച്ചുകൊണ്ടാണ് അർജുനൻ ഇങ്ങനെ ഒരു ചോദ്യം ഭഗവാനോട് ചോദിക്കുന്നത്. അപ്പൊ ഇവിടെ നമുക്കൊരു സന്യാസിയെ കണ്ടാൽ അറിയാം. നമ്മൾ കഴിഞ്ഞ അധ്യായത്തിൽ പറഞ്ഞു ഒരു സന്യാസിക്കാണെങ്കിൽ നമ്മൾ പറഞ്ഞു നമ്മൾ എന്ത് ചെയ്യണം? സന്യാസ രൂപം കൊണ്ട് മാത്രം ഒരാൾ സന്യാസിയായിട്ട് കാര്യമില്ല അല്ലേ? നമ്മളെ ഇന്ദ്രിയങ്ങൾ മുഴുവനും കൺട്രോൾ ചെയ്താൽ മാത്രമേ അയാൾക്ക് എന്ത് ചെയ്യാൻ സാധിക്കുള്ളൂ? സന്യാസം സ്വീകരിച്ചിട്ട് കാര്യം ഉണ്ടാവുന്നുള്ളൂ. ഇവിടെ നമുക്ക് കാണുന്ന ഒരു സന്യാസിനെ നമുക്കറിയാം അയാൾ രൂപത്തിൽ സന്യാസിയാണ്, പക്ഷെ കയ്യിൽ എന്തുണ്ട്? സിഗരറ്റ് കയ്യിലുണ്ട്. അതായത് അയാളുടെ ഇന്ദ്രിയങ്ങളെ കൺട്രോൾ ചെയ്യാനായിട്ട് ആർക്ക് സാധിച്ചിട്ടില്ല? ഈ ഒരു സന്യാസിക്ക് സാധിച്ചിട്ടില്ല. അപ്പൊ അങ്ങനെയുള്ള സന്യാസികളെ നമുക്ക് സന്യാസി എന്ന് പറയാൻ സാധിക്കുന്നില്ല. സന്യാസി ആവണമെങ്കിൽ എന്താണ്? നമ്മൾ ഒരു ഗൃഹസ്ഥാശ്രമി ആണെങ്കിൽ തന്നെ ആ ഗൃഹസ്ഥ ജീവിതം കഴിഞ്ഞ് നമ്മൾ ചെയ്യേണ്ടതായിട്ടുള്ള എല്ലാ കടമകളും എല്ലാതും കഴിഞ്ഞതിന് ശേഷമായിരിക്കണം ഇതിലേക്ക് കടക്കേണ്ടത്. അല്ലെങ്കിൽ നമ്മളെ ഇന്ദ്രിയങ്ങള് എന്താ സംഭവിക്കുന്നത്? നമുക്ക് അതിനെ കൺട്രോൾ ചെയ്യാൻ സാധിക്കാതെ വരുമ്പോ നമ്മളുടെ അതിന്റെ സന്തോഷത്തിന് വേണ്ടിയിട്ട്, അതിന്റെ തൃപ്തിക്ക് വേണ്ടിയിട്ട് നമ്മൾ പ്രവർത്തിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ അതുകൊണ്ട് ഒരു സന്യാസി എപ്പോഴും എങ്ങനെയായിരിക്കണം? നമ്മള് ഇന്ദ്രിയങ്ങൾ കൺട്രോൾ ചെയ്തൊരു വ്യക്തി ആയിരിക്കണം. അപ്പൊ അർജുനൻ ഇവിടെ ചോദിക്കുന്നത് കർമ്മം ഉപേക്ഷിക്കുന്നതാണോ അതോ ഭക്തി പുരസരം കർമ്മം അനുഷ്ഠിക്കുന്നതാണോ? ഏതാണ് ശ്രേയസ്കരമായിട്ടുള്ളത് എന്നാണ് ഭഗവാന്റെ അടുത്ത് അർജുനൻ ഇവിടെ ചോദിക്കുന്നത്. അപ്പൊ അർജുനന് ഭഗവാൻ എന്താ മറുപടി കൊടുക്കുന്നത്? ശ്രീ ഭഗവാനുവാച സന്യാസ കർമ്മയോഗശ്ച നിശ്രേയസകരാവുഭൗ തയോസ്തു കർമ്മ സന്യാസാത് കർമ്മയോഗാ വിശിഷ്യത്തെ. ശ്രീ ഭഗവാൻ പറഞ്ഞു, കർമ്മ പരിത്യാഗവും ഭക്തിയുതമായ കർമ്മവും മുക്തിക്ക് നല്ലത് തന്നെ. എങ്കിലും ഭക്തിയുതമായ സേവന കർമ്മമാണ് കർമ്മത്യാഗത്തെക്കാൾ ഉത്തമം. അപ്പൊ രണ്ടും നല്ലത് തന്നെയാണ്. കർമ്മം പരിത്യജിക്കുന്നതും കർമ്മം പരിത്യജിക്കുക, എന്താ പറയാ, കർമ്മം ത്യാഗം ചെയ്യുന്നതും, പിന്നെ അതേപോലെ തന്നെ ഭക്തിയുതമായിട്ടുള്ള കർമ്മവും രണ്ടും മുക്തിക്ക് നല്ലതാണ്. പക്ഷെ ഏറ്റവും നല്ലത് എന്താണ്? ഭക്തിയുത സേവന കർമ്മമാണെന്ന് പറയണം. അപ്പൊ കർമ്മം ത്യജിക്കുന്നതിനേക്കാൾ ഏറ്റവും ഉത്തമമായിട്ടുള്ളത് ഭക്തിയുത സേവനം ചെയ്യാണ്. അതായത് ഭക്തിയുത സേവനം എന്ന് വെച്ചാൽ എന്താണ്? കർമ്മം ചെയ്യണം, അത് ആർക്കായിട്ട് ചെയ്യണം? ഭഗവാനായിട്ട് ചെയ്യണം. അപ്പൊ കർമ്മം ത്യജിക്കുന്നതിനേക്കാൾ, കർമ്മം ചെയ്യാതിരിക്കുന്നേക്കാൾ നല്ലത് എപ്പോഴും എങ്ങനെയാണ്? കർമ്മം ചെയ്യണം, അത് ഭഗവാന് വേണ്ടിയിട്ട് ചെയ്യുക എന്നുള്ളതാണെന്നും ഭഗവാൻ ആർക്ക് പറഞ്ഞെടുക്കാണ്? ഭക്തിയുത സേവനമാണ് ഏറ്റവും നല്ലതെന്ന്
ഭഗവാൻ അർജുനന് പറഞ്ഞു കൊടുക്കാണ്. അപ്പൊ കർമ്മം ത്യജിക്കുന്നേക്കാൾ നല്ലത് ഭക്തിയുടെ സേവനമാണെന്നുള്ളത് ഭഗവാൻ ഇവിടെ പറഞ്ഞു കഴിഞ്ഞു അല്ലെ. അപ്പൊ ഭക്തിയുടെ സേവനങ്ങൾ നമുക്ക് എങ്ങനെ ചെയ്യാം? നമുക്ക് ഭഗവാന് വേണ്ടിയിട്ട് നമുക്ക് എന്തും ചെയ്യാം. ഭക്തി എന്ന് പറഞ്ഞാൽ തന്നെ ഭക്തിയുടെ സേവനം എന്നാണ് അർത്ഥാക്കുന്നത്. ഒരാളോട് ഭക്തി ഉണ്ടെന്ന് നമ്മൾ പറയുമ്പോ നമുക്ക് എന്താണ് അറിയേണ്ടത്? ഭക്തി എന്ന് പറഞ്ഞാൽ ഭക്തിയുടെ സേവനമായിരിക്കണം. അതായത് നമ്മളിപ്പോ നമ്മളുടെ മക്കളോട് സ്നേഹം കാണിക്കുന്നത് എങ്ങനെയാണ്? നമുക്ക് അവർക്ക് ഇഷ്ടമുള്ള സാധനങ്ങളൊക്കെ മേടിച്ചു കൊടുക്കും. അവർക്ക് എന്താണോ ആഗ്രഹം, അവർക്ക് എന്താണോ വേണ്ടത്, അതൊക്കെ നമ്മൾ ചെയ്തു കൊടുത്തിട്ടാണ് നമ്മുടെ മക്കളുടെ അടുത്ത് സ്നേഹം കാട്ടുക. എന്തുകൊണ്ടാണ് അത് ചെയ്യുന്നത്? നമുക്ക് അവരുടെ അടുത്ത് അത്രയും സ്നേഹമുണ്ട് നമ്മൾ പ്രകടിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അതേപോലെ തന്നെ ഭഗവാനോട് നമുക്ക് സ്നേഹമുണ്ട് നമ്മൾ എങ്ങനെയാ കാണിക്കുന്നത്? ഭഗവാൻ നമ്മൾ എന്തെങ്കിലും കൊടുക്കുന്നുണ്ടോ? ഒന്നും ചെയ്യുന്നില്ല അല്ലെ. നമ്മൾ ഭഗവാന്റെ അടുത്തും സ്നേഹം കാണിക്കേണ്ടതാണ്. ഭഗവാന് വേണ്ട കാര്യങ്ങൾ ചെയ്യണം. അതായത് ഭഗവാന് നമുക്ക് എന്താ വേണ്ടത്? ഭഗവാന് വേണ്ടത് നമ്മൾ ഭഗവാനെ ആരാധിക്കുക എന്നുള്ളതാണ് ഭഗവാൻ ആവശ്യം. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? കീർത്തനങ്ങൾ ചൊല്ലിക്കൊടുക്കുക, ഭഗവാന് മാല കെട്ടി കൊടുക്കുക, ഭഗവാന്റെ സേവനങ്ങൾ ചെയ്തിട്ടാണ് നമ്മൾ എന്ത് കാണിക്കേണ്ടത്? ആ ഭക്തി കാണിക്കേണ്ടത്. ഇപ്പൊ നമുക്ക് ഇഷ്ടമുള്ളവരോട് നമ്മൾ സ്നേഹം കാണിക്കുന്നത് എങ്ങനെയാണോ നമ്മൾ അവർക്കത് പ്രകടിപ്പിക്കുകയാണ് ചെയ്യുന്നത്. നമ്മളല്ലാണ്ട് സ്നേഹം ഉള്ളിൽ വെച്ചിട്ട് എനിക്ക് നിന്നോട് സ്നേഹമുണ്ട് പക്ഷെ നമ്മൾ ഒന്നും ചെയ്യാതിരുന്നത് മറ്റുള്ളൊരു വ്യക്തിക്ക് മനസ്സിലാകുന്നില്ല, അത് ചെയ്യുന്നതിന് ഒരു ട്രാൻസാക്ഷൻ നടക്കുന്നില്ല അവിടെ അല്ലെ. അപ്പൊ നമ്മൾ ശരിക്കും ആ ഒരു ഭക്തിയുടെ സേവനത്തിൽ വരുമ്പോഴും നമ്മൾ ഭഗവാനോട് സ്നേഹമുണ്ട്, നമുക്ക് ഭക്തി ഉണ്ട്, നമ്മൾ കാണിക്കുക എങ്ങനെയാണ്? ഭക്തിയുടെ സേവനത്തിലൂടെ ആയിരിക്കണം. ഭഗവാനെ അടുത്ത് കീർത്തനങ്ങൾ ആലപിക്കുക, ഭഗവാന് മാല കെട്ടിക്കൊടുക്കുക, എങ്ങനെയൊക്കെയാണ് ഭഗവാനെ നമ്മൾ സേവിക്കാൻ സാധിക്കുക? ഭഗവാന് ഇഷ്ടമുള്ള പ്രസാദം ഉണ്ടാക്കിയിട്ട് ഭഗവാനെ നേദിക്കുക. അതായത് എല്ലാം ഭഗവാനായിട്ട് ചെയ്യുമ്പോഴാണ് നമുക്ക് ആ ഭഗവാനും നമ്മളും തമ്മിലുള്ള ഒരു കണക്ഷൻ ഉണ്ടാവുന്നത്. അപ്പൊ അതാണ് പറയുന്നത്, ഭക്തി എന്ന് പറഞ്ഞാൽ തന്നെ എന്താണ്? ഭക്തിയുടെ സേവനമാണ്. അതാണ് പ്രഭാതർ പറഞ്ഞിരിക്കുന്നത്. ഭക്തി എന്ന് പറഞ്ഞാൽ നമ്മളൊരു സ്നേഹം നമുക്ക് തോന്നുന്നുണ്ടെങ്കിൽ നമ്മളത് പ്രകടിപ്പിക്കണം, എങ്കിൽ മാത്രമേ അത് എന്താകുന്നുള്ളൂ, അതിനൊരു ആക്കം വരുന്നുള്ളൂ, അതിനൊരു ഫലം വരുന്നുള്ളൂ. അപ്പൊ ഏറ്റവും നല്ലത് കർമ്മത്യാഗത്തെക്കാൾ ഉത്തമമായിട്ടുള്ളത് എന്താണെന്ന് പറയാണ്? ഭക്തിയുടെ സേവനമാണ് ഏറ്റവും ഉത്തമമായിട്ടുള്ളതെന്നൂടെ ഭഗവാൻ പറഞ്ഞു തരാണ്. ഇനി ഒരു കഥയാണ് അടുത്തതിൽ പറഞ്ഞിരിക്കുന്നത്. ഈ ഭക്തിയുടെ സേവനവും പിന്നെ ഫലം ആഗ്രഹിച്ചുകൊണ്ടുള്ള കർമ്മം ചെയ്യുന്നതിനും തമ്മിലുള്ള വ്യത്യാസം. ഫലം ആഗ്രഹിച്ചുകൊണ്ടൊരു കർമ്മം ചെയ്തു കഴിഞ്ഞാൽ അതിൽ എന്തെങ്കിലും ഒരു തെറ്റ് സംഭവിച്ചെന്താണ്? അതിന്റെ ഫലം നമ്മൾ അനുഭവിക്കേണ്ടതായിട്ട് വരാണ്. ഇപ്പൊ നമ്മൾ ഫലം ആഗ്രഹിച്ചുകൊണ്ടാണ് ഒരു പ്രവൃത്തി ചെയ്യുന്നതെങ്കിൽ അത് പുണ്യമായാലും പാപമായാലും നമ്മൾ ചെയ്യുന്ന പ്രവൃത്തിയിൽ എന്തെങ്കിലും ഒരു തെറ്റ്, ഒരു പുണ്യപ്രവൃത്തി ചെയ്യുമ്പോൾ അതിൽ എന്തെങ്കിലും ഒരു തെറ്റ് വന്നു കഴിഞ്ഞാൽ അതിന്റെ ഫലം നമ്മൾ അനുഭവിക്കേണ്ടി വരികയാണ്. നേരെ മറിച്ച് നമ്മൾ ഭക്തിയുടെ സേവനമാണ് ചെയ്യുന്നെങ്കിലോ അതിന്റെ ഫലങ്ങളൊന്നും നമ്മൾ ആഗ്രഹിക്കാത്തത് കൊണ്ട് തന്നെ അതിന് നമുക്ക് എന്ത് കിട്ടുന്നില്ല? ഗുണങ്ങളോ ദോഷങ്ങളോ എന്തായാലും അത് നമ്മൾ അനുഭവിക്കേണ്ടതായിട്ട് വരുന്നില്ല. അതൊരു നൃഗൻ എന്ന് പറഞ്ഞൊരു രാജാവിന്റെ കഥയാണ്. ആ നൃഗൻ എന്ന രാജാവ് അദ്ദേഹം എന്താ ചെയ്തിരുന്നു വെച്ചിട്ടുണ്ടെങ്കിൽ കുറെ പുണ്യങ്ങൾ കിട്ടാൻ വേണ്ടിയിട്ട്, കിട്ടി സ്വർഗത്തിൽ പോകാൻ വേണ്ടിയിട്ട് അദ്ദേഹം എന്ത് ചെയ്യായിരുന്നു? ഡെയിലി ബ്രാഹ്മണന്മാർക്ക് ഒരു പശുവിനെ ദാനം ചെയ്യുമായിരുന്നു. അപ്പോ പശുവിന്റെ ദാനം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഏറ്റവും മഹത്തായിട്ടുള്ള ദാനമാണ്. അതും ശ്രേഷ്ഠരായ വ്യക്തികൾക്ക്, ഉന്നതരായ വ്യക്തികൾക്ക്, ആ അർഹതയുള്ളവർക്കാണ് ആര് ദാനം ചെയ്തു കൊടുത്തിരുന്നത്? ഈ രാജാവ് ദാനം കൊടുത്തിരുന്നത്. അപ്പൊ എന്നും എന്ത് ചെയ്യും? ഒരു പശുവിനെ ഒരു ബ്രാഹ്മണന്മാർക്ക് തെരഞ്ഞു കണ്ടുപിടിച്ചിട്ട്, അതായത് അത്രയും യോഗ്യതയുള്ളവർക്കാണ് ആര് ആ ദാനം കൊടുത്തിരുന്നത്? രാജാവ് ദാനം കൊടുത്തിരുന്നത്. കാരണം അദ്ദേഹത്തിന്റെ ലക്ഷ്യം എന്തായിരുന്നു? സ്വർഗത്തിലോട്ട് പോകാം, കുറെ പുണ്യങ്ങൾ അനുഭവിക്കാമെന്ന് മാത്രമായിരുന്നു അദ്ദേഹം ചിന്തിച്ചിരുന്നത് രാജാവ്. അപ്പൊ അങ്ങനെ എന്നും ഓരോ പശുവിനെ ദാനം കൊടുക്കും. അങ്ങനെ ഒരു ദിവസം ഒരു പശുവിനെ ദാനം കൊടുത്തു. പക്ഷെ പശു വൈകുന്നേരമായപ്പോ എന്താ ചെയ്ത്? ആ പശു ആ ബ്രാഹ്മണന്റെ വീട്ടിൽ നിന്ന് തിരിച്ച് ഈ രാജാവിന്റെ കൊട്ടാരത്തിൽ പശുവിനെ കെട്ടുന്ന സ്ഥലത്തോട്ട് തിരിച്ചു വന്നു. രാജാവ് ഇത് അറിഞ്ഞില്ല. പിറ്റേ ദിവസം വീണ്ടും അടുത്ത ബ്രാഹ്മണന് പശുവിനെ ദാനം കൊടുക്കുന്നു. പക്ഷെ ആ ദാനം കൊടുത്തപ്പോ ഈ അഴിഞ്ഞു വന്ന പശുവിനെയാണ് ആ ദാനമായിട്ട് കൊടുത്തത്. ആ പശുവിനെ കൊണ്ട് ആ വ്യക്തി പോകുന്ന സമയത്ത് പശു നഷ്ടപ്പെട്ട ബ്രാഹ്മണൻ രാജാവിന്റെ കൊട്ടാരത്തിലോട്ട് വരായിരുന്നു. എന്തിന്? ഇത് പറയാൻ വേണ്ടിയിട്ട്, തന്റെ പശുവിനെ കാണുന്നില്ല എന്ന് പറയാൻ വേണ്ടിയിട്ട് കൊട്ടാരത്തിൽ വരുമ്പോഴാണ് തന്റെ നഷ്ടപ്പെട്ട പശുവിനെയും കൊണ്ട് മറ്റൊരു ബ്രാഹ്മണൻ പോകുന്നത് ഇയാൾ കണ്ടത്. അപ്പൊ അത് കണ്ടപ്പോ ഇയാൾക്ക് മനസ്സിലായത് ഇയാളുടെ പശുവാണെന്ന്. അപ്പൊ ഇവര് രണ്ടുപേരും കൂടി സംസാരിച്ചു. അപ്പൊ ഈ നഷ്ടപ്പെട്ട ബ്രാഹ്മണൻ പറഞ്ഞു ഇത് എന്റെ പശുവാണ്, ഇവിടെ അഴിഞ്ഞു പോകുന്നതാണെന്ന്. പക്ഷെ ഈ ബ്രാഹ്മണൻ പറഞ്ഞു എനിക്കിന്നത് രാജാവ് ദാനമായിട്ട് തന്നതാണെന്ന്. അപ്പൊ അവര് തമ്മിൽ തന്നെ വാക്ക് തർക്കമായി, അങ്ങോട്ടും ഇങ്ങോട്ടും അത് കൊടുക്കാനായിട്ട് സമ്മതിച്ചില്ല. അങ്ങനെ കൊട്ടാരത്തിലെത്തി. കൊട്ടാരത്തില് രാജാവിനോട് ഇത് അവതരിപ്പിച്ചപ്പോ
രാജാവിന് കാര്യം മനസ്സിലായി. എന്താണ്, തനിക്ക് തെറ്റുപറ്റിപ്പോയതാണ്. കാരണം ഇന്നലെ ഈ കൊട്ടാരത്തില് വന്ന താൻ കൊടുത്ത പശുവാണ് ഇന്ന് വേറൊരാൾക്ക് ദാനമായിട്ട് കൊടുത്തതെന്ന് ആ വ്യക്തിക്ക് രാജാവിന് മനസ്സിലായി. പക്ഷെ രണ്ടുപേരും ബ്രാഹ്മണന്മാരാണ്, രണ്ടുപേരെ പിണക്കാനായിട്ട് സാധിക്കില്ല. അപ്പൊ രാജാവ് പറഞ്ഞു, രണ്ടുപേരോടും പറഞ്ഞു, ആരെങ്കിലും ഒരാൾ ഇതൊന്ന് ഉപേക്ഷിച്ച് ഇതിനേക്കാളും നല്ലൊരു പശുവിനെ നിങ്ങൾക്ക് തരാന്ന് പറഞ്ഞിട്ട് രണ്ടുപേരും സമ്മതിച്ചില്ല. അവർക്ക് രണ്ടുപേർക്കും ആ ഒരു പശുവിനെ തന്നെ മതി. ലാസ്റ്റ് രണ്ടുപേരും പശുവിനെ വേണ്ടാതെ അവിടെ ഇട്ടിട്ട് രാജാവിനെ ശപിച്ചു പോകാണ് ചെയ്യുന്നത്. അപ്പൊ രാജാവ് ഇത് മുഴുവനും ചെയ്തത് എന്തിനു വേണ്ടിയിട്ടായിരുന്നു? രാജാവിന് പുണ്യം അനുഭവിക്കാൻ വേണ്ടിയിട്ടായിരുന്നു രാജാവ് ഈ പ്രവർത്തികളെല്ലാം ചെയ്യുന്നത്. അപ്പൊ അങ്ങനെ എന്താ സംഭവിച്ചതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, അപ്പൊ രാജാവ് സ്വാഭാവികമായിട്ടും രാജാവിന് ശാപം കിട്ടാണ്. രാജാവിന് ശപിച്ചുകൊണ്ടാണല്ലോ അവർ പോയി. അതിന് ശേഷം രാജാവ് മരണം സംഭവിച്ച് യമരാജന്റെ അടുത്ത് ചെന്നപ്പോ യമരാജൻ ചോദിക്കാണ്, കുറെ പുണ്യങ്ങൾ ചെയ്തിട്ടുണ്ട്, പക്ഷെ അതിലൊരു പാപമുണ്ട്, അതിലേതാണ് ആദ്യം അനുഭവിക്കേണ്ടതെന്ന് ചോദിച്ചപ്പോ രാജാവ് പറഞ്ഞു, എനിക്ക് ആദ്യം പാപം അനുഭവിച്ചാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ ആ പാപത്തിന്റെ ഫലമായിട്ടാണ് ഈ നിർഗൻ എന്ന് പറഞ്ഞ രാജാവ് ഒരു വലിയൊരു പല്ലി ഓന്തായിട്ട് ജനിക്കുകയാണ്. അത് വന്നിട്ട് എവിടെയാ വീഴുന്നത്? ദ്വാരകയിലുള്ള ഒരു ഭഗവാന്റെ കൊട്ടാരത്തിലെ ഒരു പൊട്ടക്കിണറ്റിലാണ് വന്ന് വീഴുന്നത്. അങ്ങനെ ഭഗവാന്റെ മക്കള് സാമ്പനൊക്കെ കളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അവരുടെ കളിച്ചുകൊണ്ടിരുന്ന പന്ത് ഈ ഒരു കിണറ്റിൽ വീഴാണ്. കിണറ്റിൽ വീണിട്ട് അപ്പൊ ഈ പന്ത് എടുക്കാൻ നോക്കിയപ്പോ ഈ ഒരു വലിയൊരു പല്ലിനെ കണ്ടപ്പോ ഇവർക്കത് പേടിച്ചിവർ എടുക്കാൻ സാധിച്ചില്ല. അവർ ചെന്ന് നേരെ അച്ഛന്റെ അടുത്ത്, അതായത് ഭഗവാന്റെ അടുത്ത് പറയാണ്. അങ്ങനെ ഭഗവാൻ വന്ന് തൊട്ടപ്പഴയ്ക്കും ഈ പല്ലി എന്തായി മാറാണ്? രാജാവാണല്ലോ, രാജാവായിട്ട് മാറി അങ്ങനെ മോക്ഷം കിട്ടാണ് ചെയ്യുന്നത് ഈ പല്ലിക്ക്. അപ്പൊ ചോദിക്കാണ് പല്ലിനോടത്ത്, രാജാവ് ചോദിക്കാണ്, അങ്ങ് ആരാണെന്ന് ചോദിക്കുമ്പോ പറയാണ്, പല്ലി പറയണത് അങ്ങേക്ക് അറിയാത്തതായിട്ടൊന്നുമില്ല, ഭഗവാൻ അറിയാതെ ഒന്നും നടക്കുന്നില്ലല്ലോ. അപ്പൊ എങ്കിലും അദ്ദേഹത്തിന്റെ കഥ പറയാണ്, ഈ ഒരു കഥ പറയാണ്. അപ്പൊ അതിനുശേഷം രാജാവിന് മനസ്സിലാവാണ് ഭക്തിയുത സേവനവും ഇതും തമ്മിലുള്ള വ്യത്യാസം. കാരണം എന്താണ്? അദ്ദേഹം ചെയ്തത് മുഴുവൻ എന്താണ്? പുണ്യം കിട്ടാൻ വേണ്ടി മാത്രമാണ് അദ്ദേഹം ദാനം കൊടുത്തത്. കാരണം കർമ്മം കുറേ ചെയ്തു, ദാനങ്ങൾ കൊടുത്തു, ഇതൊക്കെ കർമ്മം ചെയ്തത് എങ്ങനെയാണ്? ഭക്തിയുത സേവനമല്ല അദ്ദേഹം ചെയ്തതൊന്നും. അദ്ദേഹം ചെയ്തത് കർമ്മത്തിന്റെ ഫലം ആഗ്രഹിച്ചുകൊണ്ടുള്ള കർമ്മങ്ങളാണ് അദ്ദേഹം ചെയ്തത് മുഴുവനും. ആ നിഷ്കാമ കർമ്മം, ആ കർമ്മം ചെയ്തതിന്റെ ഫലമായിട്ട്, ഫലം ആഗ്രഹിച്ച് ചെയ്ത കർമ്മത്തിന്റെ ഫലമായിട്ട് അതിലൊരു ചെറിയൊരു തെറ്റ് വന്നപ്പോ എന്താ സംഭവിച്ചത്? അതിന്റെ ശിക്ഷ അദ്ദേഹത്തിന് അനുഭവിക്കേണ്ടതായിട്ട് വന്നു. നേരെ മറിച്ച് ഭക്തിയുത സേവനമാണ് ചെയ്തതെങ്കിലോ, അപ്പൊ അതിന്റെ ചെറിയൊരു തെറ്റ് നമ്മൾ സംഭവിച്ചാൽ പോലും അതെന്താണ്? അത് ഭഗവാന് സമർപ്പിച്ചുകൊണ്ടാണ് ചെയ്യുന്നത്. അതുകൊണ്ട് എന്ത് വരുന്നില്ല? അതിന്റെ പാപപുണ്യ ഫലങ്ങൾ അനുഭവിക്കേണ്ടതായിട്ട് വരുന്നില്ല. അപ്പൊ അതാണ് ഭക്തിയുത സേവനവും പിന്നെ ഫലം ആഗ്രഹിച്ചുകൊണ്ട് ചെയ്യുന്ന കർമ്മങ്ങളും തമ്മിലുള്ള വ്യത്യാസം വരുന്നത്. അപ്പൊ എപ്പോഴും നമ്മൾ ചെയ്യാനായിട്ട് എങ്ങനെ ചെയ്യേണ്ടത്? ചെയ്യുന്ന കർമ്മങ്ങളെല്ലാം ഭഗവാൻ അർപ്പിച്ചുകൊണ്ടാണ് ചെയ്യേണ്ടതെന്ന് അപ്പൊ ഭഗവാൻ പറയണം. അപ്പൊ ഭക്തിയുത സേവനമാണ് കർമ്മ പരിത്യാഗത്തേക്കാൾ ഏറ്റവും ഉത്തമമായിട്ടുള്ളതെന്ന് ഭഗവാൻ ഇതിലൂടെ നമുക്ക് പറഞ്ഞു തരാണ് ഈ അധ്യായത്തില്. അപ്പൊ ഇനി അടുത്ത ശ്ലോകത്തിൽ എന്താ പറഞ്ഞത്? ജ്ഞേയസ നിത്യ സന്യാസി യൗന തേഷ്ടീന കാംക്ഷതി നിർദ്ദന്തോ ഹി മഹാബാഹോ സുഖം ബദ്ധാത്മുതി കർമ്മഫലങ്ങൾ ആഗ്രഹിക്കുകയോ വെറുക്കുകയോ ചെയ്യാത്ത ആളാണ് നിത്യസന്യാസി. മഹാബാഹുവായ അർജുന, അയാൾ ദ്വന്ദ്ങ്ങളിൽ നിന്നൊഴിഞ്ഞ് എളുപ്പത്തിൽ ഭൗതിക ബന്ധനത്തിൽ നിന്ന് മുക്തനാകുന്നതോടൊപ്പം മോക്ഷം അടയുകയും ചെയ്യുന്നു. അപ്പൊ നിത്യസന്യാസി ആരാണ് പറയുന്നത്? നിത്യസന്യാസി ആരായിരിക്കും? കർമ്മത്തിന്റെ ഫലങ്ങളൊന്നും ആഗ്രഹിക്കും ചെയ്യുന്നില്ല, വെറുക്കുകയും ചെയ്യുന്നില്ല. അങ്ങനത്തെ ആളാണ് ആര്? നിത്യസന്യാസി. അപ്പൊ സന്യാസി എപ്പോഴും കർമ്മം ചെയ്യുന്നതിന്റെ ഫലങ്ങൾ ആഗ്രഹിക്കുകയും ചെയ്യുന്നില്ല, അതിന്റെ ഫലങ്ങളെ വെറുക്കുകയും ചെയ്യുന്നില്ല. അയാൾ എപ്പോഴും ദ്വന്ദ്ങ്ങളിൽ നിന്നൊഴിഞ്ഞ്, ദ്വന്ദ്ങ്ങൾ എന്ന് പറഞ്ഞ എന്താണ്? രണ്ട് ഭാവങ്ങൾ, ഒന്നില്ലെങ്കിൽ സുഖം ഉണ്ടാവും, അതല്ലെങ്കിൽ ദോഷം ഉണ്ടാവും, ഒന്നില്ലെങ്കിൽ ഇഷ്ടം ഉണ്ടാവും, അല്ലെങ്കിൽ ദേഷ്യം ഉണ്ടാവും. അതാണ് ദ്വന്ദ്ങ്ങൾ. ഈ രണ്ട് ഭാഗങ്ങൾ, യെസ് ഓർ നോ എന്ന് പറയില്ലേ, ആ രണ്ട് ഭാവങ്ങളിൽ നിന്നൊഴിഞ്ഞ് എളുപ്പത്തിൽ ഭൗതിക ബന്ധനത്തിൽ നിന്ന് മുക്തനാകുന്നതോടൊപ്പം മോക്ഷം അടയുകയും ചെയ്യുന്നു. അപ്പൊ ഒരു നിത്യസന്യാസി എന്ന് പറഞ്ഞാല് ഫലങ്ങൾ ആഗ്രഹിക്കുകയില്ല, വെറുക്കുന്നില്ല, മാത്രമല്ല അയാൾ എങ്ങനെയായിരിക്കും? ദ്വന്ദ്ങ്ങളിൽ നിന്നൊഴിഞ്ഞ് എളുപ്പത്തിൽ തന്നെ ഭൗതികമായിട്ടുള്ള ഈ ബന്ധനങ്ങളിൽ നിന്ന് മുക്തനാകുന്നു. ഒപ്പം തന്നെ എന്ത് സംഭവിക്കും? അയാൾക്ക് മോക്ഷം അടയാനും സാധിക്കും. അങ്ങനെയുള്ള വ്യക്തികളെയാണ് നമ്മൾ എന്ത് പറയുന്നത്? നിത്യസന്യാസി എന്ന് പറയുന്നത്. കാരണം അയാൾക്ക് വ്യക്തമായിട്ട് അറിയാനായിട്ട് സാധിക്കും. ഭഗവാനെ കുറിച്ചുള്ള വ്യക്തമായ ഒരു ധാരണ ആർക്കുണ്ടായിരിക്കും? ആ ഒരു ജ്ഞാനം ആർക്കുണ്ടായിരിക്കും? ഈ നിത്യസന്യാസികൾക്ക് ഉണ്ടായിരിക്കും. അതുകൊണ്ട് തന്നെ അദ്ദേഹം എപ്പോഴും എങ്ങനെ ചെയ്യുന്ന വ്യക്തിയായിരിക്കും? ഭഗവാന് വേണ്ടിയിട്ട് സേവനം ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയായിരിക്കും. കാരണം ഭഗവാന്റെ ഒരു അംശമാണ് നമ്മൾ എന്നുള്ളൊരു ബോധം ഇവർക്ക് ഉണ്ടായിരിക്കും.
അതുകൊണ്ട് ചെയ്യുന്ന എല്ലാ പ്രവർത്തികളും ഭഗവാന് വേണ്ടിയിട്ടായിരിക്കും അദ്ദേഹം ചെയ്തുകൊണ്ടു പോകുന്നത്. സന്യാസസ്തു മഹാബാഹോ ദുഃഖമാപ്തൂമയോ ഗതഃ യോഗയുക്തോ മുനിർ ബ്രഹ്മ നചീരേണാധിഗച്ഛതി. എല്ലാ കർമ്മങ്ങളും ത്യജിച്ചു വന്നിരിക്കലും ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെടാതെ ആർക്കും സന്തുഷ്ടി നേടാനാവില്ല. ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ചിന്താശാലിയായ ഒരു വ്യക്തി അചിരേണ ബ്രഹ്മപദം പ്രാപിക്കും. ഇപ്പൊ തന്നെ നമ്മൾ പറഞ്ഞ നൃഗരാജാവിന്റെ കഥ. ഇപ്പൊ എല്ലാ കർമ്മങ്ങളും ത്യജിച്ചു വന്നിരിക്കലും ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെടാതെ ഒരു വ്യക്തിക്കും എന്തുണ്ടാവില്ല, സന്തുഷ്ടി നേടാനാവില്ല. കാരണം അദ്ദേഹം കുറെ ചെയ്തു, ദാനധർമ്മങ്ങളൊക്കെ കുറെ ചെയ്തെങ്കിലും അയാൾക്ക് എന്തുകൊണ്ടാണ് സന്തുഷ്ടി കിട്ടാഞ്ഞത്, ത്യാഗത അനുഭവിക്കേണ്ടി വന്നത്? ആ ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെടാത്ത ഒറ്റ കാരണം കൊണ്ടാണ് അല്ലെ. ചെയ്യുന്ന പ്രവൃത്തികള് ഭഗവാന്റെ പരമപദം പ്രാപിക്കാനായിട്ട് എളുപ്പത്തിൽ സാധിക്കുന്ന പറഞ്ഞ ഭക്തിയുടെ സേവനത്തിൽ മുഴുക, ഭക്തിയുടെ സേവനം ചെയ്യാന്നുള്ളതാണ് ഭഗവാൻ മെയിൻ ആയിട്ട് ഇതിലിപ്പോ എടുത്തു പറയുന്നത്. അപ്പൊ ഭക്തിയുടെ സേവനത്തിൽ എപ്പോഴും സേവനങ്ങൾ ചെയ്തുകൊണ്ടിരിക്കണം. അത് എങ്ങനെയൊക്കെ നമുക്ക് ചെയ്യാം? അത് ഭഗവാനെ ഏത് രീതിയിലും നമുക്ക് സേവിക്കാം. ഭഗവാനെ എന്താ പറഞ്ഞ, ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ ഭഗവാന് കീർത്തനങ്ങൾ ആലപിച്ചുകൊണ്ടിരിക്കാം, ഭഗവാന്റെ കഥകൾ കേൾക്കൊണ്ടിരിക്കാം, ഭഗവാന്റെ ലീലകൾ വർണ്ണിച്ചുകൊണ്ടിരിക്കാം. എന്തൊക്കെയാണോ നമുക്ക് ഭഗവാന് വേണ്ടി സമർപ്പിക്കാൻ പറ്റുന്നത്, എങ്ങനെയൊക്കെയാണോ ഭഗവാന് സേവനം ചെയ്യാൻ നമുക്ക് സാധിക്കുന്നത്, ഏത് രീതിയിലായാലും നമ്മൾ ഭഗവാന് സേവനം ചെയ്യാനായിരിക്കും. ഇപ്പൊ നമ്മൾ ചെയ്യുന്നത് ഭഗവാൻ ഒരു സേവനം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ശ്രവണമാണ്. ഇപ്പൊ നമ്മൾ ഭക്തിയുടെ 9 ഭക്തി സേവനത്തിൽ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ശ്രവണം, ഭഗവാനെ കുറിച്ച് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ കേട്ടുകൊണ്ടിരിക്കുകയാണ് ഇപ്പൊ ഭഗവാനെ കുറിച്ച്. അപ്പൊ അതെന്താണ്? അതും നമ്മളുടെ ഒരു സേവനമാണ്. ഭഗവാന് വേണ്ടി ചെയ്യുന്ന ഓരോ കാര്യങ്ങളും ഭഗവാൻ അത്രയും, നമ്മ പറഞ്ഞു സ്വല്പമപ്യസ്യ ധർമ്മസ്യ ത്രായതേ മഹതേ ഭയർന്നില്ല. അപ്പൊ ചെറിയൊരു കാര്യം പോലും ഭഗവാൻ അത് വലിയൊരു കാര്യമായിട്ടാണ് ഭഗവാൻ എടുക്കുന്നത്. അപ്പൊ ഇപ്പൊ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്താണ്? ഒരു സേവനമാണ്, ശ്രവണം. ശ്രവണം എന്ന് പറഞ്ഞതും നമ്മുടെ നവവിധ ഭക്തിയിൽ വരുന്ന ഫസ്റ്റത്തെയാണ് ശ്രവണം. ആ ശ്രവണത്തിലൂടെ നമ്മൾ എന്താ അറിയുന്നത്? ഭഗവാനെ കുറിച്ച് അറിയാനായിട്ടാണ് നമ്മൾ ഈ രാവിലെ എല്ലാവരും ഇതിൽ ഇരിക്കുന്നത്. അതും ഒരു സേവനം തന്നെയാണെന്ന് പറയാണ്. അപ്പൊ എല്ലാ കർമ്മങ്ങളും ത്യജിച്ചു വന്നിരിക്കലും ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെടാതെ ആർക്കും എന്ത് ചെയ്യാൻ സാധിക്കില്ല? അപ്പൊ സന്തുഷ്ടി നേടാനായിട്ട് സാധിക്കില്ല. അപ്പൊ ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരുന്നു കഴിഞ്ഞാലാണ് നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കുന്നത്? ബ്രഹ്മപദം പോകാനായിട്ട് സാധിക്കുക. അപ്പൊ സന്യാസികൾ തന്നെ 2 തരത്തിൽ പറയും. ഒന്ന് വൈഷ്ണവ സന്യാസികളുണ്ട്, പിന്നെ അതുപോലെ തന്നെ സാഖ്യ സിദ്ധാന്തത്തിൽ, അതായത് മായാവാദ സന്യാസികൾ ഉണ്ടാവും. ഈ വൈഷ്ണവ സന്യാസികൾ എന്താണ്? അവരെപ്പോഴും ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നവരായിരിക്കും. നമ്മൾ ഈ ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്നവരായിരിക്കും വൈഷ്ണവ സന്യാസികൾ. പക്ഷെ ഈ മായാവാദ സന്യാസികൾ എങ്ങനെയാണ്? അവർക്ക് ഇതിനെ കുറിച്ച് യാതൊരു ബോധം ഉണ്ടാവില്ല. അവര് ഭഗവാനെ ഒരു രൂപമുണ്ടെന്ന് പോലും അവർ ചിന്തിക്കാത്തവരാണ് ആര്? മായാവാദ സന്യാസികൾ. അപ്പൊ അവര് ഭക്തിയുടെ സേവനത്തില് ഏർപ്പെടുന്നില്ല. അപ്പൊ അത് കാരണം കൊണ്ട് തന്നെ അവർക്ക് എന്താണ്? അവർക്ക് ഭഗവാന്റെ സേവനത്തെ ആസ്വദിക്കാനായിട്ട് സാധിക്കുന്നില്ല. ഇപ്പൊ നമ്മൾ ഭഗവാന് വേണ്ടി ഒരു മാല കെട്ടുമ്പോൾ നമുക്കതിൽ വളരെ സന്തോഷമായിരിക്കും. കാരണം നമ്മളത് ചിന്തിക്കാണ്, നമ്മൾ ഈ മാല കെട്ടി ഭഗവാൻ അർപ്പിക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു സന്തോഷം, അത് നമുക്ക് ചെയ്യുന്നവർക്ക് ശരിക്കും ഫീൽ ചെയ്യാവുന്ന ഒരു കാര്യമാണ് അല്ലെ. പക്ഷെ അങ്ങനെ ഭക്തിയുടെ സേവനം, ഭഗവാന് വേണ്ടി സേവനം ചെയ്യുമ്പോഴാണ് നമുക്കത് എന്ത് ചെയ്യാൻ സാധിക്കുക? നമുക്കത് ആസ്വദിക്കാനായിട്ട് നമുക്ക് സാധിക്കുക. അല്ലാത്തവർക്ക് അത് പറ്റില്ല, ആ ആസ്വാദനം അവർക്ക് കിട്ടുന്നില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ വൈഷ്ണവ സന്യാസികൾക്ക് എന്തുറപ്പാണ്? അവർക്ക് അന്ത്യത്തിലെ ഭഗവാന്റെ സന്നിധി പോകാൻ സാധിക്കുമെന്നുള്ളത് അവർക്ക് ഉറപ്പുള്ളൊരു കാര്യമാണ്. അജ്രേണ പരമപദം പ്രാപിക്കുന്നല്ലേ പറയുന്നത്. ഇനി അടുത്തതിൽ എന്താ പറയുന്നത്? ഭക്തി സേവനത്തിന്റെ അതിനെ കുറിച്ച് പറയണത് ഇങ്ങനെ: ബ്രഹ്മണ്യാധ്യായ കർമാണി സംഗം ത്യക്താ കരോതി യഃ ലിപ്യതേന സപാപേന ആസക്തി കൂടാതെ ഫലത്തെ പരമപുരുഷന് സമർപ്പിച്ചുകൊണ്ട് തന്റെ കർത്തവ്യങ്ങൾ അനുഷ്ഠിക്കുന്ന ഒരാളെ താമരയിലയിലെ വെള്ളം എന്ന പോലെ ദുഷ്കർമ്മ ഫലങ്ങൾ ബാധിക്കുകയില്ല. അപ്പോ ഭക്തിയുത സേവനം ചെയ്യുന്നവരുടെ സ്ഥിതി എങ്ങനെയായിരിക്കും പറയുന്നത്? ആസക്തി കൂടാതെ ഫലത്തെ പരമപുരുഷന് സമർപ്പിച്ചുകൊണ്ട് തന്റെ കർത്തവ്യങ്ങൾ അനുഷ്ഠിക്കുന്നവർക്ക്. അപ്പൊ നമുക്കൊരു ആസക്തി ഇല്ല, ഫുള്ള് ഉണങ്ങിയിരിക്കുന്ന പോലെ ആയിരിക്കില്ല. ആ വെള്ളം അതുമേല് വേറെ ചില ഇലകൾ എങ്ങനെയാണ്? അത് വെള്ളത്തിൽ മുക്കി പിടിച്ച് പൊക്കി കഴിഞ്ഞാൽ നനഞ്ഞിരിക്കുന്നുണ്ടോ? പക്ഷെ താമരയുടെ ഇല
എങ്ങനെയാ പ്രത്യേകത? അത് വെള്ളത്തിലിട്ടിട്ട് നമ്മൾ എടുത്തു കഴിഞ്ഞാലും അതിലെന്തുണ്ടാവില്ല, നനവുണ്ടാവില്ല. അതാണ് താമരയിലയുടെ പ്രത്യേകത. അപ്പൊ അതേപോലെയാണ് ഈ ഭക്തന്മാര് പരമപുരുഷന് ചെയ്യുന്ന കർമ്മങ്ങള് ഭഗവാന് സമർപ്പിച്ചുകൊണ്ട് ചെയ്തു കഴിഞ്ഞാൽ അതില് ദുഷ്കർമ്മ ഫലങ്ങൾ ഉണ്ടെങ്കിൽ പോലും അത് ആരെ ബാധിക്കുന്നില്ല, അവരെ ബാധിക്കുന്നില്ല. ഭഗവാന് സമർപ്പിച്ചുകൊണ്ടാണ് കർത്തവ്യങ്ങൾ അനുഷ്ഠിക്കുന്നതെങ്കിൽ ഒരു താമരയിലയിലെ വെള്ളം എന്ന പോലെ ദുഷ്കർമ്മ ഫലങ്ങൾ ബാധിക്കുന്നില്ല. ക്ലിയർ ആ എല്ലാവർക്കും? നമ്മള് ചെയ്യുന്ന കർമ്മങ്ങൾ ഭഗവാന് സമർപ്പിച്ചുകൊണ്ടാണ് ചെയ്യുന്നതെങ്കിൽ അതില് എന്തെങ്കിലും ദുഷ്കർമ്മ ഫലങ്ങൾ ഉണ്ടെങ്കിൽ പോലും അത് ആരെ ബാധിക്കുന്നില്ല, ചെയ്യുന്നവരെ ബാധിക്കുന്നില്ല. എങ്ങനെയാണ് ഉദാഹരണം പറഞ്ഞിരിക്കുന്നത്? ഹരേ കൃഷ്ണ മാതാജി, കേൾക്കുന്നുണ്ടോ? മാതാജി ഇടയ്ക്ക് വോയിസ് കട്ടാവുന്നുണ്ട്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എല്ലാവരും ഒന്ന് ക്ഷമിക്കൂ, മാതാജിയുടെ നെറ്റിന് എന്തോ ബുദ്ധിമുട്ടുണ്ട്. ഹരേ കൃഷ്ണ, ഒന്ന് വെയിറ്റ് ചെയ്യൂ. മാതാജി ഇടയ്ക്ക് കട്ടായി പോവായിരുന്നു വോയിസ്. ഓഹോ, ഇപ്പൊ ശരിയായോ? ശരിയായിട്ടുണ്ട്. ഓക്കെ. ഇപ്പോഴും വോയിസ് ബ്രേക്ക് ആവുന്നുണ്ടോ? ഹരേ കൃഷ്ണ. മാതാജി ഇപ്പൊ ഇല്ല മാതാജി, സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോ ഇടയ്ക്ക് കട്ടാവുമായിരുന്നു. ആരോ ഉണ്ടെന്ന് പറയണ്ടല്ലോ മാതാജി. ഇല്ല, ഇപ്പൊ ഓക്കെ ആയി മാതാജി. ആദ്യം ഉണ്ടായിരുന്നു. കുറച്ച് സമയം പോയായിരുന്നു, ഇപ്പോഴാ കിട്ടിയത്. ഞാൻ എന്താ വീഡിയോ ഓഫ് ചെയ്യണോ? സൗണ്ട് ബ്രേക്ക് ആണെങ്കിൽ പറയും, ഞാൻ വീഡിയോ ഓഫ് ഇനി ബ്രേക്ക് ചെയ്യാം മാതാജി. ഹരേ കൃഷ്ണ. അപ്പൊ താമരയിലെ വെള്ളം പോലെ നമ്മൾ ചെയ്യുന്ന മാലിന്യങ്ങള് ബാധിക്കുന്നുണ്ടാവില്ല. എങ്ങനെയാണെങ്കിൽ നമ്മൾ ഭഗവാന് സമർപ്പിച്ചുകൊണ്ടാണ് ചെയ്യുന്നതെങ്കിൽ താമരയിലയില് വെള്ളത്തിലിട്ട് കഴിഞ്ഞാൽ അല്ലെ, താമരയിലെ വെള്ളത്തിൽ കിടന്നാലും എന്താണ് നനയാത്തതുപോലെ നമ്മളെ ആ മാലിന്യങ്ങളൊന്നും ബാധിക്കുന്നില്ല എന്നാണ് നമുക്ക് മനസ്സിലാക്കി തരുന്നത്. പിന്നെ അടുത്തതിൽ എന്ത് പറയണ? യുക്ത കർമാഫലം ത്യക്ത ശാന്തി മാപ്നോതി നൈഷ്ഠികീം അയുക്ത കാമകാരേണ ഫലേ സക്തോ നിപത്യതേ. സ്ഥിരചിത്തനായ ഒരു ഭക്തൻ കർമ്മഫലങ്ങളെല്ലാം എനിക്ക് അർപ്പിക്കുന്നത് കൊണ്ട് സമ്പൂർണ്ണ സമാധാനം നേടുന്നു. എന്നാൽ ഈശ്വരനിൽ നിന്ന് വേർപെട്ട് നിൽക്കുന്നവൻ തന്റെ കർമ്മഫലങ്ങളിൽ അത്യാഗ്രഹിയാകിയാൽ അതിൽപ്പെട്ട് വലയുന്നു. അപ്പോ സ്ഥിരചിത്തനായിട്ടുള്ള ഒരു ഭക്തൻ എല്ലാ കർമ്മത്തിന്റെ ഫലങ്ങളും ഭഗവാന് സമർപ്പിച്ചു കൊണ്ട് ചെയ്യുന്നത് കൊണ്ട് എന്താ സംഭവിക്കുന്നത്? അയാൾക്ക് സമ്പൂർണ്ണ സമാധാനം. കാരണം നമ്മൾ എന്തൊരു പ്രവൃത്തി ചെയ്യുമ്പോഴും നമുക്ക് ഭഗവാന് വേണ്ടിയിട്ട് നമ്മൾ അത് ചെയ്യുകയാണെങ്കിൽ, ഭഗവാന് സമർപ്പിച്ചുകൊണ്ട് ചെയ്യുകയാണെങ്കിൽ എന്താണ്, നമ്മൾ അതിന്റെ ഫലങ്ങൾ ആഗ്രഹിക്കുന്നില്ലെങ്കിൽ നമുക്കതൊരിക്കലും എന്തുണ്ടാവുന്നില്ല, നമുക്ക് പ്രശ്നം ഉണ്ടാവുന്നില്ല, നമുക്ക് ടെൻഷൻ ഉണ്ടാവുന്നില്ല അല്ലെ. അല്ലെങ്കിൽ നമുക്ക് എന്താ തോന്നുക, അതെന്താവാവോ, അതെങ്ങനെയാവാവോ എന്ന് ചിന്തിച്ചുകൊണ്ട് നമുക്ക് സമാധാനം ഉണ്ടാവില്ല. പക്ഷെ ഭഗവാന് സമർപ്പിച്ചുകൊണ്ടാണ് ചെയ്യണമെങ്കിൽ ആ ഭക്തൻ വിചാരിക്കുക എന്താണ്, എനിക്ക് എന്താണോ നല്ലത് അതായിരിക്കും ഭഗവാൻ ചെയ്തു തരുന്നുണ്ടാവുക എന്ന് നമ്മൾ ചിന്തിക്കുന്നത് കൊണ്ട് നമുക്ക് എപ്പോഴും എന്താ ഉണ്ടാവുക, നമ്മളത് ഭഗവാന് സമർപ്പിച്ചു കഴിഞ്ഞു ഓൾറെഡി. അപ്പൊ നമുക്ക് നല്ലത് എന്തോ അത് ഭഗവാൻ ചെയ്യുമെന്നാണ് ആര് ചിന്തിക്കുക? എപ്പോഴും ഭക്തന്മാർക്കറിയാം. ഭഗവാൻ നമുക്ക് എങ്ങനെയാണോ വേണ്ടത് അത് ഭഗവാൻ അറിയുന്നത് കൊണ്ട് അതിനനുസരിച്ച് ഭഗവാൻ ചെയ്യുന്ന ഭക്തന്മാർ ചിന്തിക്കുന്നത് കൊണ്ട് അവർക്ക് ഒരിക്കലും എന്തുണ്ടാവുന്നില്ല, മനസ്സമാധാനം പോകുന്നില്ല. അവർക്ക് എപ്പോഴും സമാധാനം ഉണ്ടാവും. നേരെ മറിച്ച് ഭഗവാന് സമർപ്പിക്കാതെ ചെയ്യുന്നവരുടെ അവസ്ഥ എന്തായിരിക്കും? അവരെപ്പോഴും ആ കർമ്മഫലങ്ങളിൽ അത്യാഗ്രഹിയാൽ അതിൽ വിളയുന്നു. ഇപ്പൊ നമ്മളുടെ ഇഷ്ടത്തിന് വേണ്ടിയിട്ട്, നമ്മൾ സ്വന്തം ആഗ്രഹത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ ചെയ്യുന്നതെങ്കിൽ, കർമ്മങ്ങൾ ചെയ്യുന്നെങ്കിൽ ആ കർമ്മഫലത്തില് ആഗ്രഹത്തില് നമ്മളപ്പോ അത് എന്തായിരിക്കും, അതെന്തായിരിക്കും എന്ന് ചിന്തിച്ചുകൊണ്ട് നമ്മൾ അങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കും. ഏതൊരു പ്രവൃത്തി ചെയ്യുമ്പോഴേക്കും അതെന്താവോ എന്ന് ആലോചിച്ച് നമ്മളെ സമാധാനം പോകുന്നു മാത്രല്ല,
നമുക്ക് എപ്പോഴും എന്താണ്, എപ്പോഴും ടെൻഷൻ ആയിരിക്കും നമുക്ക്. കാരണം ആ പ്രവൃത്തിനെ കുറിച്ചായിരിക്കും നമ്മളുടെ ചിന്ത മുഴുവൻ. നേരെ മറിച്ച് ഭഗവാന് സമർപ്പിച്ചുകൊണ്ട് ചെയ്യുന്ന ബാക്കിയൊക്കെ ആര് നോക്കിക്കോളും, ഭഗവാൻ നോക്കിക്കോളും എന്നുള്ളൊരു മൈൻഡ് ആയിരിക്കും നമുക്ക് ഉണ്ടാവുന്നത്. അപ്പൊ നമുക്ക് സമാധാനമായിരിക്കും, നമുക്ക് യാതൊരുവിധ ടെൻഷനും ഉണ്ടാവില്ല. കാരണം നമ്മൾ അതിന്റെ ഫലം ആഗ്രഹിക്കുന്നില്ല. അതിൽ നല്ലതായാലും ചീത്തയായാലും എന്താണത് ഭഗവാന് സമർപ്പിച്ചു കഴിഞ്ഞു. നമ്മളെ സംബന്ധിച്ച് നമ്മൾ അങ്ങനെ വിചാരിക്കും. പക്ഷെ നേരെ മറിച്ച് നമ്മളത് ഭഗവാന് സമർപ്പിച്ചില്ലെങ്കിലോ, നമ്മൾ ഭഗവാൻ വേണ്ടിയിട്ടല്ല, നമ്മളുടെ സന്തോഷത്തിന് വേണ്ടിയിട്ടാണ് ചെയ്യുന്നത് വെച്ചാൽ നമുക്കത് കിട്ടുമോ എന്നുള്ളൊരു ടെൻഷൻ ആയിരിക്കും നമുക്ക് ഉണ്ടാകുന്നത്. അതിന്റെ ഫലം നമ്മൾ ആഗ്രഹിക്കുകയാണ്. ആ ഫലത്തിൽ ആഗ്രഹിക്കുമ്പോൾ അത് നല്ലതാണോ ചീത്തയാണോ എന്ന് പോലും നമുക്ക് അറിയണ്ടാവില്ല. അപ്പൊ അത് നമുക്ക് ഫേവർ ആവോ, നമുക്ക് ഗുണാവോ, നമുക്ക് നല്ലതായിരിക്കുമോ എന്ന് ചിന്തിച്ച് എന്താണ് നമ്മളെ സമാധാനം നഷ്ടപ്പെടുന്നത് മാത്രമല്ല, നമ്മൾ അതിന് വേണ്ടിയിട്ട് ഒരു അത്യാഗ്രഹിയായിട്ട് നമ്മൾ അതിൽ പെട്ട് വലയാണ് ചെയ്യുന്നത്. നമ്മൾ അതിനെക്കുറിച്ച് മാത്രം ചിന്തിച്ചുകൊണ്ടിരിക്കുകയായിരിക്കും ചെയ്യുന്നത്. അതുകൊണ്ട് നമ്മൾ എന്താ ചെയ്യണം, നമുക്ക് സമാധാനം കിട്ടണമെങ്കിൽ, നമുക്ക് പൂർണ്ണ സമാധാനം ഉണ്ടാവണമെങ്കിൽ എന്ത് ചെയ്യണം, നമ്മൾ അതിന്റെ ഫലങ്ങള് ആഗ്രഹിക്കാതെ നമ്മൾ ഭഗവാന് സമർപ്പിച്ചുകൊണ്ട് ചെയ്യണം. ഇതാണ് സ്ഥിരചിത്തനായിട്ടുള്ളൊരു ഭക്തൻ കർമ്മഫലങ്ങളെല്ലാം എനിക്ക് അർപ്പിക്കുന്നത് കൊണ്ട് പൂർണ്ണ സമാധാനം നേടുന്നു. അല്ലാത്തവര് എന്താണ് അത്യാഗ്രഹിയില് അതുകൊണ്ട് ആ കർമ്മത്തിന്റെ ഫലങ്ങള് അനുഭവിക്കേണ്ടതായിട്ട് വരും. ഇതാണ് ശാരീരിക ബോധമുള്ളവനും കൃഷ്ണാവബോധമുള്ളവനും തമ്മിലുള്ള വ്യത്യാസം. കൃഷ്ണാവബോധമുള്ള ഒരു വ്യക്തി ഭഗവാനിൽ ആസക്തനായതുകൊണ്ട് തന്നെ എല്ലാ കർമ്മങ്ങളും ഭഗവാന് സമർപ്പിച്ചുകൊണ്ട് ചെയ്യുന്നു. ശാരീരിക ബോധത്തോടുള്ള വ്യക്തി എന്താ ചെയ്യുന്നത്, അയാളുടെ സന്തോഷത്തിന് വേണ്ടിയിട്ടായിരിക്കും കർമ്മങ്ങൾ ചെയ്തിരിക്കുന്നത്. സ്വന്തം സന്തോഷത്തിനും സ്വന്തം സുഖത്തിനുമായിട്ട് കർമ്മങ്ങൾ ചെയ്യുന്നത് കൊണ്ട് തന്നെ അതിന്റെ ഫലത്തെ കുറിച്ച് അയാൾക്ക് എപ്പോഴും എന്തായിരിക്കും, ഉത്കണ്ഠ ഉണ്ടായിരിക്കും. അത് ശരിയാവോ, അത് നടക്കുവോ, അത് എങ്ങനെയായിരിക്കും എന്നുള്ളത് അതിനെ കുറിച്ച് എന്തുണ്ടാവും, അയാൾക്ക് എപ്പോഴും ഉത്കണ്ഠയായിരിക്കും. ഇതാണ് ശാരീരിക ബോധത്തിലുള്ള ഒരു വ്യക്തിയെ കൃഷ്ണാവബോധത്തിലുള്ള ഒരു വ്യക്തിയും തമ്മിലുള്ള വ്യത്യാസം എന്ന് പറയുന്നത്. കാരണം ശാരീരിക ബോധത്തിലിരിക്കുന്ന വ്യക്തി, ശാരീരിക ബോധത്തിൽ എന്ന് പറയാൻ കാരണം എന്തുകൊണ്ടാണ്, കാരണം ആ വ്യക്തി എപ്പോഴും അയാളുടെ ഇന്ദ്രിയങ്ങളെ സന്തോഷിപ്പിക്കാനായിരിക്കും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അയാളുടെ സന്തോഷം എന്താണ്, അയാളുടെ ഇന്ദ്രിയങ്ങൾ അതിനെ സന്തോഷിപ്പിക്കാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. കൃഷ്ണാവബോധത്തിലുള്ള ഒരു വ്യക്തിയോ ഭഗവാന്റെ ഇന്ദ്രിയങ്ങളെ സന്തോഷിപ്പിക്കാനായിട്ട്, ഭഗവാനെ സന്തോഷിപ്പിക്കാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. അതാണ് ഇത് രണ്ടും തമ്മിലുള്ള വ്യത്യാസം. കാരണം ശാരീരിക ബോധത്തിലുള്ള ഒരു വ്യക്തി എപ്പോഴും സ്വന്തം സുഖം, കാരണം ഈ ഭൗതിക ലോകം സൃഷ്ടിച്ചിരിക്കുന്നത് നമുക്ക് സുഖം ഉണ്ടാവാനാണ്, നമ്മളുടെ സന്തോഷത്തിനാണെന്നാണ് ആ വ്യക്തി ചിന്തിക്കുന്നത്. പക്ഷേ കൃഷ്ണാവബോധത്തിലുള്ള ഒരു വ്യക്തി എന്താ ചിന്തിക്കുന്നത്, ഈ ലോകം എന്ന് പറയുന്നത് ഭഗവാൻ പ്രപഞ്ചത്തിന്റെ നാഥനാണ്, ഭഗവാനാണ് പരമമായ സത്യം, ഇതെല്ലാം ഭഗവാന്റെ സൃഷ്ടി ആണ് എന്ന് മനസ്സിലാക്കി നമ്മൾ ഭഗവാന് സമർപ്പിച്ചിട്ട് വേണം ഭഗവാന്റെ സൃഷ്ടിയിൽ ഓരോ കാര്യങ്ങളും നമ്മൾ ഉപയോഗിക്കാനെന്ന് ആര് ചിന്തിക്കുന്നു, കൃഷ്ണാവബോധമുള്ള ഒരു വ്യക്തി ചിന്തിക്കുന്നു. ഇതാണ് ഇവർ തമ്മിലുള്ള ശാരീരിക ബോധത്തിലും കൃഷ്ണാവബോധത്തിലുള്ള വ്യത്യാസം. ന കർത്തൃത്വം ന കർമാണി ലോകസ്യ സൃജതി പ്രഭുഃ ന കർമ്മഫല സംയോഗം സ്വഭാവസ്തു പ്രവർത്തതേ. ശരീരസ്ഥനായ ആത്മാവ്, തന്റെ ശരീരമാകുന്ന പുരത്തിന്റെ ഉടമസ്ഥൻ, കർമ്മങ്ങൾ ഉണ്ടാക്കുന്നില്ല, കർമ്മം ചെയ്യാൻ പ്രേരിപ്പിക്കുന്നില്ല, കർമ്മഫലങ്ങൾ ഉണ്ടാക്കുന്നില്ല. പ്രകൃതിയിലെ ത്രിഗുണങ്ങളാണ് ഇവയ്ക്കെല്ലാം കാരണം. ഇവിടെ എന്താ പറഞ്ഞത്, ശരീരസ്ഥനായ ആത്മാവ് തന്റെ ശരീരമാകുന്ന പുരത്തിന്റെ ഒരു ഉടമസ്ഥൻ. നമ്മളെ ശരീരം എന്ന് പറഞ്ഞ ഒരു പുര, ഒരു വീടാണ്. ശരീരം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു വീടാണെങ്കിൽ ആ വീടിന്റെ ഉടമസ്ഥൻ എങ്ങനെയുള്ളതാണ്, അതിൻ്റെ ഉള്ളിലിരിക്കുന്ന ആത്മാവ് കർമ്മങ്ങൾ ഉണ്ടാക്കുന്നില്ല, കർമ്മം ചെയ്യാൻ പ്രേരിപ്പിക്കുന്നില്ല, കർമ്മഫലങ്ങൾ ഉണ്ടാക്കുന്നതുമില്ല. ഇതൊക്കെ ആരാണ് ചെയ്യുന്നത്, നമ്മൾ മൂന്നാമത്തെ അധ്യായത്തിൽ പഠിച്ചില്ലേ, ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളാണ് ഇതിനെല്ലാം കാരണം. ആത്മാവ് വിചാരിക്കുന്നു താനാണ് കർമ്മങ്ങൾ ചെയ്യുന്നതെന്ന്, പക്ഷെ ഇതിനെല്ലാം കാരണം ആരാണ്, ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളാണ് ഇതിനെല്ലാം കാരണം. പക്ഷെ ആത്മാവ് താനാണ് കർമ്മങ്ങൾ ചെയ്യുന്നതെന്ന് ചിന്തിക്കുന്നു. പ്രകൃതേ ക്രിയമാണാനി ഗുണൈ കർമാണി സർവശഃ അഹങ്കാര വിമൂഢാത്മ കർത്താഹം പറഞ്ഞ് പഠിച്ചു കഴിഞ്ഞു നമ്മൾ മൂന്നാമത്തെ അധ്യായത്തിൽ. അപ്പൊ ആത്മാവ് വിചാരിക്കുകയാണ് താനാണ് കർമ്മങ്ങൾ ചെയ്യുന്നതെന്ന്. ശരിക്കും ചെയ്യുന്നത് ആരാണ്, ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളാണ് ഇതിനെല്ലാം കാരണം. ആത്മാവ് എവിടെ ഇരിക്കുന്ന പറഞ്ഞത്, അതിനൊരു പറഞ്ഞ ശരീരമാകുന്ന ഒരു പുരത്തിന്റെ ഉടമസ്ഥനാണ് ആത്മാവ്. കർമ്മങ്ങൾ ഉണ്ടാക്കുന്നില്ല, കർമ്മം ചെയ്യാൻ പ്രേരിപ്പിക്കുന്നില്ല, കർമ്മഫലങ്ങള് ഉണ്ടാക്കുന്നില്ല. അപ്പൊ ഭഗവാനിലുള്ള നമ്മൾ എന്താ പറഞ്ഞത്, ഈ ആത്മാവ് ഇരിക്കുന്നത് ശരീരത്തിന് പറഞ്ഞ ഒരു പുര, 9 വാതിലുകളുള്ള ഒരു പുരയുടെ, ഒരു വീടിന്റെ ഉടമസ്ഥനാണ്. 9 വാതിലുകൾ ഏതൊക്കെയാണ്, 2 കണ്ണ്, 2 മൂക്ക്, 2 ചെവി, വായ്, ഗുദം, ഉൽപാദനേന്ദ്രിയങ്ങൾ. ഇത് 9 വാതിലുകളാണ് നമ്മളുടെ
ഈ പുരത്തിന്, ഈ ശരീരത്തിനുള്ളത്. ആ ശരീരത്തിനുള്ളിലിരിക്കുന്ന ആ പുരയുടെ വീട്ടിലിരിക്കുന്ന ഒരു ആത്മാവാണ് അതിന്റെ ഉടമസ്ഥൻ. ആ ഉടമസ്ഥൻ കർമ്മങ്ങൾ ഉണ്ടാക്കുന്നില്ല, കർമ്മം ചെയ്യാൻ പ്രേരിപ്പിക്കുന്നില്ല, കർമ്മഫലങ്ങള് ഉണ്ടാക്കുന്നില്ല. അതൊക്കെ ചെയ്യുന്നത് ആരാണ്? ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളാണ് ഇതിനെല്ലാം കാരണമെന്ന് പറയാണ്. കാരണം ഇതൊക്കെ സത്യത്തിൽ നമുക്കിതൊക്കെ അറിയാത്തത് കൊണ്ടാണ്, നമ്മുടെ അവിദ്യ കൊണ്ടാണ് നമുക്കിതൊന്നും മനസ്സിലാക്കാനായിട്ട് സാധിക്കാത്തത്. കാരണം നമ്മുടെ ജീവിതത്തിലെ ഈ ദുഃഖങ്ങൾക്കും ഇതിനെല്ലാത്തിനും കാരണം എന്താണ്? ഈ അവിദ്യയാണ്, നമുക്ക് അജ്ഞാനം. ഭഗവാനെ കുറിച്ചുള്ള ഒരു ജ്ഞാനം ഇല്ലാത്തതാണ് നമ്മുടെ ഈ ക്ലേശങ്ങൾക്കും ദുഃഖത്തിനൊക്കെ കാരണമെന്ന് മനസ്സിലാക്കേണ്ടതാണ് നമ്മൾ. ത്രിഗുണങ്ങളിൽ നമ്മൾ പെട്ട കാരണം കൊണ്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്? ആ കർമ്മങ്ങൾ ചെയ്തു പോകുന്നത്. അപ്പൊ നമുക്ക് ഒരു അജ്ഞാനം, ഭഗവാനെ കുറിച്ചുള്ള ഒരു ജ്ഞാനം നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ എന്താണ്? നമുക്ക് ഇതിനെ മറികടക്കാനായിട്ട് നമുക്ക് സാധിക്കും. അപ്പൊ അതില്ലാത്തത് കൊണ്ടാണ് നമ്മൾ ഈ രീതിയിൽ നമ്മൾ പ്രവർത്തിച്ചു പോകുന്നതും ഈ കർമ്മത്തിന്റെ ഫലങ്ങൾ അനുഭവിക്കേണ്ടതായിട്ട് വരുന്നതല്ല. അതായത് അജ്ഞാനമാണ് ഇതിനെല്ലാത്തിനും കാരണം. തത്പുത്രയാസ്തദാത്മാന തന്നിഷ്ടാസ്തത്പരായണഃ ഗച്ഛന്ത്യ പുനരാവൃത്തി ജ്ഞാന നിർധൂത കൽമഷഃ. എന്ന് പറഞ്ഞാൽ തത്ബുദ്ധയാസ്തദാത്മാന തന്നിഷ്ടാസ്താത്പരായണഃ ഗച്ഛന്ത്യ പുനരാവൃത്തി ജ്ഞാന നിർധൂത കൽമഷഃ. ബുദ്ധിയും മനസ്സും വിശ്വാസവും ആശ്രയവുമെല്ലാം പരമ്പൊരുൾ ഉറപ്പിച്ചു നിർത്തുമ്പോൾ പരിപൂർണ ജ്ഞാനത്താൽ സംശയങ്ങൾ ഒഴിഞ്ഞ് മുക്തിമാർഗത്തിൽ മുന്നേറുന്നു. അപ്പൊ മുക്തിമാർഗത്തിൽ മുന്നേറാൻ എങ്ങനെയാ സാധിക്കുക? തത്ബുദ്ധയ, പിന്നെന്താ പറഞ്ഞത്? തദാത്മാന, തത്ബുദ്ധയ തദാത്മാന, പിന്നെ തന്നിഷ്ഠ, പിന്നെ തത്പരായണഃ എന്ന്. അതായത് ഭഗവാനിൽ ബുദ്ധി ഉറപ്പിക്കുക. ബുദ്ധി ഉറച്ചവരായി മനസ്സ് ഭഗവാനിൽ അർപ്പിച്ചുകൊണ്ട് ഭഗവത് ഭക്തി നിഷ്ഠരായിക്കൊണ്ട് ഭഗവാനെ പൂർണ്ണമായും ആശ്രയിച്ചു കഴിഞ്ഞാൽ എന്താണ്? ജ്ഞാന നിർധൂത കൽമഷ എന്ന് പറയുന്നത്. ജ്ഞാനം കൊണ്ട് മാലിന്യങ്ങൾ കഴുകി കളഞ്ഞ് നമുക്ക് എവിടേക്ക് എത്താൻ സാധിക്കും? മോക്ഷത്തെ പ്രാപിക്കാനായിട്ട് സാധിക്കും. അതിനെന്താ ചെയ്യേണ്ടത്? ബുദ്ധിയും മനസ്സും വിശ്വാസവും എല്ലാം ആരിൽ ഉറപ്പിച്ചു നിർത്തണം? ഭഗവാനില്, പരമ്പൊരുളായിട്ടുള്ള ഭഗവാൻ ശ്രീകൃഷ്ണനിൽ ഉറപ്പിച്ചു നിർത്തുമ്പോൾ പരിപൂർണ ജ്ഞാനത്താൽ സംശയങ്ങൾ ഒഴിഞ്ഞ് മുക്തിമാർഗത്തിൽ നിന്ന് മുന്നേറുന്നു. അപ്പം ഭഗവാനാണ് പരമമായ സത്യം. ഭഗവാനെ നമുക്കറിയാം 3 രീതിയിൽ നമ്മൾ ആത്മസാക്ഷാത്കരിക്കുന്നതായിട്ട് നമ്മൾ പറഞ്ഞു. ആ ഭഗവാനെ നമ്മൾ എന്ത് ചെയ്യണം? ബുദ്ധി, നമ്മളുടെ ബുദ്ധി ആയിക്കോട്ടെ, തത്ബുദ്ധയ എന്ന് പറഞ്ഞ ആ ബുദ്ധി, അതുപോലെ തന്നെ മനസ്സ്, പിന്നെ വിശ്വാസം, ആശ്രയം, ഇതെല്ലാം നമ്മളിൽ ആരിൽ ഉറപ്പിക്കണം? ഭഗവാൻ ശ്രീകൃഷ്ണനിൽ ഉറപ്പിക്കണം. നമുക്ക് ഈ ബുദ്ധി തരുന്നതും, ഉറച്ച ബുദ്ധി തരുന്നതും, ഉറച്ച മനസ്സും, ആ ഒരു വിശ്വാസവും. കാരണം നമുക്ക് ഏതൊരു സമയത്തും ഏതൊരു സാഹചര്യത്തിലും നമുക്ക് ആരുണ്ട് നമ്മളുടെ കൂടെ? ഭഗവാൻ മാത്രമേ ഉള്ളൂ നമ്മളുടെ കൂടെ. ബാക്കിയൊന്നും നമുക്ക് ശാശ്വതമായിട്ടുള്ളതല്ല. ഈ ആശ്രയം ആരിൽ മാത്രമായിരിക്കും നമുക്ക് ഉണ്ടാകുന്നത്? ഭഗവാനിൽ മാത്രമേ നമുക്ക് ആശ്രയമുള്ളൂ. ഇത് മനസ്സിലാക്കി കണ്ട് നമ്മൾ പരിപൂർണ ജ്ഞാനത്തായി നമ്മൾ എന്ത് ചെയ്യാൻ സാധിക്കും? മുക്തി മാർഗത്തിലേക്ക് മുന്നേറാനായിട്ട് നമുക്ക് സാധിക്കും. അതുകൊണ്ട് അവൾ ഈ പറഞ്ഞ പോലെ ഭഗവാന് നമ്മുടെ മനസ്സും ബുദ്ധിയും എന്താ പറയുക, വിശ്വാസവും ആശ്രയവും എല്ലാം ആരിൽ ഉറപ്പിച്ചു നിർത്തണം? ഭഗവാനിൽ ഉറപ്പിച്ചു നിർത്തണം. എങ്കിൽ മാത്രമേ നമുക്ക് പരിപൂർണമായ ഒരു ജ്ഞാനത്താല് ഭഗവാനിലോട്ട് മുന്നേറാനായിട്ട്, മുക്തി മാർഗത്തിൽ മുന്നേറാനായിട്ട് സാധിക്കുന്നുള്ളൂ. അതിന് 3 തരത്തിൽ നമ്മൾ സാക്ഷാത്കാരം ചെയ്യാന്ന് പറഞ്ഞു. ബ്രഹ്മത്തിലും, പരമാത്മാവിലും, ഭഗവാനിലും. ഈ 3 ആരിൽ തന്നെയാണ് എത്തുന്നത്? ഭഗവാനിൽ തന്നെയാണ് എത്തുന്നത് അല്ലെ? കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാതും ഭഗവാന്റെ തന്നെയാണ്. നമ്മൾ പറഞ്ഞു അത് ഓരോരുത്തരുടെ യോഗ്യതകൾക്കനുസരിച്ച് അവർക്ക് എത്രയാണോ ആവശ്യം അതിനനുസരിച്ചാണ് ഭഗവാൻ അത് നൽകുന്നത് എന്ന് പറഞ്ഞു. ഇന്നലെ നമ്മൾ പറഞ്ഞു കഴിഞ്ഞത് അല്ലെ? കാരണം ചിലര് ബ്രഹ്മരൂപത്തിൽ ഭഗവാനെ ആരാധിക്കുന്നു, പരമാത്മാ രൂപത്തിൽ ആരാധിക്കുന്നു, ഭഗവാന്റെ രൂപത്തിൽ ആരാധിക്കുന്നു. അപ്പൊ ബ്രഹ്മത്തിലായാലും പരമാത്മത്തിലായാലും ഭഗവാനിലായാലും എന്താണ് ആത്മസാക്ഷാത്കാരം എങ്ങനെയാണോ നമ്മളുടെ യോഗ്യത, നമുക്ക് എങ്ങനെയാണോ ഭഗവാൻ അറിയാൻ ആഗ്രഹിക്കുന്നത് അതിനനുസരിച്ചാണ് നമുക്ക് ഭഗവാൻ നൽകുന്നത്. അപ്പൊ നിരാകാരത്തില് ബ്രഹ്മത്തിന് ആരാധിക്കുന്നു, ചതുർഭുജ രൂപത്തില് പരമാത്മാവിനെ ആരാധിക്കും, ഭഗവാനെ സച്ചിദാനന്ദ രൂപത്തിലാണ് നമ്മൾ ആരാധിക്കുന്നത്, ഭഗവാൻ ആരാധിക്കുന്നത്. ഇത്രയും ക്ലിയർ ആയല്ലോ? മനസ്സിലായോ ഇത്രയും? ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഇനി എന്താ പറഞ്ഞത്? പണ്ഡിതന്മാരെ കുറിച്ച് പറയാണ്. വിദ്യാ വിനയ സമ്പന്നേ ബ്രാഹ്മണേ ഗവിഹസ്തിനി ശുനി ചൈവ ശോപാകേ ച പണ്ഡിത സമദർശിനഃ.
അറിവും വിനയമുള്ള ബ്രാഹ്മണനെയും പശുവിനെയും ആനയെയും ചാണ്ടാലനെയും സമദൃഷ്ടിയോടെ യഥാർത്ഥ ജ്ഞാനമുള്ളവരായ വിനയാന്വിതരായ പണ്ഡിതന്മാർ വീക്ഷിക്കുന്നത്. ഇനി പണ്ഡിതന്മാരെ എങ്ങനെയാണ് കാണുന്നത് പറയണത്? എല്ലാവരെയും ഒരേപോലെ പണ്ഡിത സമദർശിനഹ എന്നാ പറയണത്. എല്ലാവരെയും ഒരുപോലെയാണ് ആര് കാണുന്നത്? അറിവും വിനയവുമുള്ള പണ്ഡിതന്മാര് ദർശിക്കുന്ന എല്ലാവരെയും ഒരുപോലെ ദർശിക്കുകയാണ് പണ്ഡിതന്മാര്. എങ്ങനെ? ബ്രാഹ്മണന്മാരായാലും പശുവിനെ ആയാലും ആനയെയും നായയെയും നായ് മാംസം ഭക്ഷിക്കുന്ന ചണ്ടാലനെയായും സമദൃഷ്ടിയോടെയാണ് ആര് കാണുന്നത്? പണ്ഡിതന്മാർ വീക്ഷിക്കുന്നത്. കാരണം ഈ പണ്ഡിതന്മാർക്ക് എന്തറിയാം? മനുഷ്യരൂപത്തിലിരിക്കുന്ന നമ്മളുടെ ഉള്ളിലും മൃഗമായിട്ടിരിക്കുന്ന ഇപ്പൊ പശു ആയിക്കോട്ടെ, ആനയായിക്കോട്ടെ, നായ ആയിക്കോട്ടെ, നായമാംസം ഭക്ഷിക്കുന്ന ചണ്ടാലനായിക്കോട്ടെ, അവരുടെ ഉള്ളിൽ എല്ലാത്തിലും ആരുണ്ട്? പരമാത്മാ രൂപത്തിൽ ഭഗവാൻ ഇരിക്കുന്നുള്ളത് ആർക്കറിയാം? ഈ പണ്ഡിതന്മാർക്കറിയാം. അതുകൊണ്ട് തന്നെ അവര് ഈ ഒരു ജന്മം നമ്മൾ മനുഷ്യനായിട്ട് ജനിച്ചു, അടുത്ത ജന്മത്തിൽ ചിലപ്പോ നമ്മൾ ആരായിരിക്കും? നമ്മൾ ഈ പറഞ്ഞ പശുവായിരിക്കാം, ചിലപ്പോ പൂച്ചയായിരിക്കാം, ചിലപ്പോ നായയായിരിക്കാം, ചിലപ്പോ ആനയായിരിക്കും, അല്ലെ? ഈ ജന്മത്തിൽ ഇരിക്കുന്ന പശു ചിലപ്പോ അടുത്ത ജന്മത്തിൽ മനുഷ്യനായിരിക്കാം. കാരണം ഇവരുടെ എല്ലാവരുടെയും നമ്മളുടെ എന്താണ്, നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങൾ അനുസരിച്ച്, നമ്മുടെ പൂർവ്വജന്മത്തിൽ നമ്മൾ ചെയ്തു പോയതനുസരിച്ചാണ് നമുക്ക് ഓരോ ജന്മം കിട്ടുന്നത്. അപ്പോ അതുകൊണ്ട് ഈ പണ്ഡിതന്മാർക്ക് എന്തറിയാം? ഇതിൽ എല്ലാവരുടെ ഉള്ളിലിരിക്കുന്ന പരമാത്മാ രൂപത്തിലിരിക്കുന്ന ഭഗവാൻ എല്ലാവരുടെ ഉള്ളിലുണ്ടെന്ന് അറിയുന്നത് കൊണ്ട് തന്നെ അവരെല്ലാവരെയും സമദർശിനിയോടെയാണ് ആര് കാണുന്നത്? പണ്ഡിതന്മാർ വീക്ഷിക്കുന്നത്. അപ്പൊ അറിവും വിനയവുമുള്ള ബ്രാഹ്മണനെയും പശുവിനെയും ആനയെയും നായയെയും എല്ലാം പണ്ഡിതന്മാരെന്താണ് അവര് വീക്ഷിക്കുന്നത് എങ്ങനെയാണ്? സമദൃഷ്ടിയോടെയാണ് വീക്ഷിക്കുന്നത്. കാരണം ശാരീരികമായ വ്യത്യാസം മാത്രമേ, ശരീരം കൊണ്ട് മാത്രമാണ് വ്യത്യാസം. അതിലുള്ളിരിക്കുന്ന ആത്മാവും എല്ലാവരിലും ആത്മാവുണ്ട്, പിന്നെ പരമാത്മാവും ഉണ്ടെന്ന് മനസ്സിലാക്കുന്നത് കൊണ്ട് തന്നെ എല്ലാവരെയും സമദൃഷ്ടിയോടെ അവര് പണ്ഡിതന്മാര് നോക്കി കാണുന്നു. അപ്പോ അവബോധം, ഓരോരുത്തരുള്ളിലിരിക്കുന്ന ഒരു അവബോധം ശരീരത്തിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്നതല്ല. അപ്പൊ ആ ശരീരം കൊണ്ട് മാത്രമാണ് വ്യത്യാസത്തിലുള്ളതെന്ന് ആർക്ക് മനസ്സിലാക്കാണ്? പണ്ഡിതന്മാർക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നു. പ്രഹൃഷ്യേത് പ്രിയം പ്രാപ്യ നോദിചേതാ പ്രാപ്യ ചാപ്രിയം സ്ഥിരബുദ്ധിര സമ്മൂഢോ ബ്രഹ്മണി സ്ഥിതഃ. ആനന്ദത്തിൽ ആഹ്ലാദിക്കുകയോ ആനന്ദകരമല്ലാത്തവയിൽ ദുഃഖാവിഷ്ടനാവുകയോ ചെയ്യാതെ സ്ഥിരബുദ്ധിയോടെ അസഭ്രാന്തരായി ദൈവശാസ്ത്രജ്ഞാനിയായി ജീവിക്കുന്നവൻ ഭൗതികാതീതൻ തന്നെ. ഇനി ഭൗതികത്തിന് അതീതനായിട്ടുള്ള വ്യക്തികൾ എങ്ങനെയായിരിക്കുന്ന പറയുന്നത്? ആനന്ദത്തില് ആത്മസാക്ഷാത്കാരം ലഭിച്ച ഒരു വ്യക്തിയുടെ ലക്ഷണങ്ങളാണ് ഈ പറഞ്ഞത്. ആ വ്യക്തി എങ്ങനെയായിരിക്കും? എപ്പോഴും ആനന്ദത്തില് ആഹ്ലാദിക്കുന്നില്ല, ആനന്ദകരമല്ലാത്തവയിൽ ദുഃഖാവിഷ്ടനാവുകയോ ചെയ്യാതെ സ്ഥിരബുദ്ധിയോടെ അസംഭ്രാന്തനായി ദൈവശാസ്ത്രജ്ഞാനിയായി ജീവിക്കുന്നവൻ ഭൗതിക അതീതൻ തന്നെ. അപ്പൊ ഭൗതികത്തിന് അതീതനായിട്ടുള്ള ഒരു വ്യക്തി, അതായത് ആത്മസാക്ഷാത്കാരം എന്ന് വെച്ചാൽ എന്താണ്? ആത്മാവിന് സാക്ഷാത്കാരം കിട്ടുക. ആത്മാവിന് സാക്ഷാത്കാരം കിട്ടണമെങ്കിൽ എവിടേക്ക് പോകണം? തിരിച്ച് ഭഗവാന്റെ അടുത്തേക്ക് പോകണം. കാരണം ഭഗവാന്റെ അംശമാണ് ആത്മാവ്, അല്ലെ? നമ്മൾ പറഞ്ഞു, നമ്മൾ പുറത്തു പോയിട്ട് വീട്ടിലേക്ക് തിരിച്ചു കയറി വരുന്നത് പോലെ. അപ്പോ ആ വ്യക്തികൾ എങ്ങനെയായിരിക്കും? അവർക്ക് എങ്ങനെയായിരിക്കും? അവരെ സംബന്ധിച്ച് ഭയങ്കര സന്തോഷം, അതിലും മതിമറന്ന് സന്തോഷിക്കുന്നുണ്ടാവില്ല. പിന്നെ ഭയങ്കര ദുഃഖം വന്നാലും അതിലും കൂടുതൽ ദുഃഖിക്കുന്നുണ്ടാവില്ല. അങ്ങനെയുള്ളവരായിരിക്കും എങ്ങനെ? ഈ പറഞ്ഞ ആത്മസാക്ഷാത്കാരം ലഭിച്ചവർ. അവര് സ്ഥിരബുദ്ധിയായിരിക്കും, അസഭ്രാന്തരായി. അവരൊന്നിലും സംഭ്രമം ഉണ്ടാകുന്നില്ല, അവർക്ക് ടെൻഷനോ വിഷമോ പ്രയാസോ ഒന്നും ഉണ്ടാകുന്നില്ല. കാരണം അവർക്കറിയാം ഈ ആഹ്ലാദം എന്ന് പറയുന്നതും ഈ ഒരു സന്തോഷം ശാശ്വതമല്ല, സ്ഥിരമായിട്ടുള്ളതല്ല, അല്ലെ? കുറച്ച് സമയത്തേക്ക് ഉണ്ടാവും സന്തോഷം, അത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ദുഃഖം ഉണ്ടാവും. ആ ദുഃഖം സ്ഥിരമായിട്ടുള്ളതല്ല, കുറച്ച് കഴിയുമ്പോൾ എന്താണ്? ആ ദുഃഖം നമ്മളുടെ മാറും. അപ്പൊ സുഖമായാലും ദുഃഖമായാലും അത് സ്ഥിരമായിട്ടുള്ളതല്ല എന്ന് മനസ്സിലാക്കുന്നത് കൊണ്ട് തന്നെ അവരെന്തില്ല, സന്തോഷം വരുമ്പോ കുറെ സന്തോഷിക്കുന്നില്ല, ദുഃഖം വരുമ്പോ കുറെ ദുഃഖിക്കുന്നില്ല. കാരണം ഇത് സ്ഥിരമായിട്ടുള്ളതല്ലെന്ന് അവർക്കറിയാം. പിന്നെ അവർക്ക് എന്ത് മനസ്സിലാക്കാണ്? തന്റെ മൂലസ്വരൂപം എന്താണെന്ന് അയാൾ മനസ്സിലാക്കി കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ അയാൾ എങ്ങനെയായിരിക്കും? എപ്പോഴും കൃഷ്ണാവബോധത്തിൽ ഇരിക്കുന്ന വ്യക്തിയായിരിക്കും. അതുകൊണ്ട് സ്ഥിരബുദ്ധിയോടെ അസംഭ്രാന്തനായിട്ട് ദൈവശാസ്ത്രജ്ഞാനിയായി ജീവിക്കുന്നവൻ എങ്ങനെയാണ്? ഈ ഭൗതികത്തിന് അതീതനാണ്. കാരണം ആ ഒരു വ്യക്തിക്ക് അറിയാം, എന്റെ മൂലസ്വരൂപം ഭഗവാനിലേക്ക് എത്താന്നുള്ളതാണ്. ഭഗവാനാണ് എന്റെ ഭഗവാനിലേക്കാണ് എത്തേണ്ടത്. എന്റെ ഒരു ലക്ഷ്യം എന്താണ്? ഭഗവാനെ പ്രാപിക്കുക എന്നുള്ളതാണെന്ന് ആത്മസാക്ഷാത്കാരം നേടാനായിട്ട് ആഗ്രഹിക്കുന്നവരായിരിക്കും അവർക്ക്
എന്താ പറയാ സാധിക്കും, അവര് എപ്പോഴും കൃഷ്ണാവബോധത്തിൽ നിൽക്കുന്നവരായിരിക്കും. അവർക്ക് ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കിയത് കൊണ്ട്, താനും ഭഗവാനും തമ്മിലുള്ള ബന്ധം എന്തെന്ന് മനസ്സിലാക്കിയത് കൊണ്ട് തന്നെ അവരെപ്പോഴും ഭൗതികത്തിന് അതീതനായിരിക്കും. അതുകൊണ്ട് ദുഃഖം ഉണ്ടാവുമ്പോൾ അധികം ദുഃഖിക്കുകയില്ല, സുഖം ഉണ്ടാവുമ്പോൾ അധികം സുഖം തോന്നിയില്ല. കാരണം എപ്പോഴും സ്ഥിരബുദ്ധിയോടെ അസംഭ്രാന്തനായിട്ട് ദൈവശാസ്ത്രജ്ഞാനിയായി ജീവിക്കുന്നവനായിരിക്കും ആര്, ഈ പറഞ്ഞ ആത്മസാക്ഷാത്കാരം സിദ്ധിച്ച വ്യക്തികളെന്ന് പറയണം. ഇനി ഇന്ദ്രിയങ്ങളെ കുറിച്ച് നമ്മൾ പറയണം. യഹി സംസ്പർശജാ ഭോഗ ദുഃഖ യോനേയ ഏവതേ ആദ്യന്തവന്ത കൗന്ദേയ നതേ ശൂരമതേ ബുധഃ. ബുദ്ധിമാൻ ഭൗതികേന്ദ്രിയങ്ങളുമായുള്ള ബന്ധം മൂലമുണ്ടാകുന്ന ദുഃഖങ്ങളിൽ പങ്കുകൊള്ളാറില്ല. അല്ലയോ കുന്തിപുത്ര, ഭൗതിക സുഖങ്ങൾക്ക് ആദിയും അവസാനവും ഉള്ളത് കൊണ്ട് അവയിൽ ഒരിക്കലും ബുദ്ധിമാന്മാർ സന്തോഷം കൊള്ളാറില്ല. അപ്പൊ ഇനി എന്താ പറയണത്, ബുദ്ധിമാന്മാർ എപ്പോഴെന്താണ് ഭൗതികമായിട്ടുള്ള ദുഃഖങ്ങളും ഉണ്ടാകുന്ന സുഖങ്ങളിലും ദുഃഖങ്ങളിലധികം പങ്കുകൊള്ളാറില്ല എന്നാ പറയുന്നത്. അല്ലയോ കുന്തിപുത്ര, ഭൗതിക സുഖങ്ങൾക്ക് ആദ്യം അവസാനം ഉണ്ടെന്ന് ആർക്കറിയാം? ബുദ്ധിമാന്മാർക്കറിയാം. അതുകൊണ്ട് തന്നെ ഈ സുഖങ്ങൾ കിട്ടുമ്പോ ആ സുഖത്തില്, നമ്മളിപ്പോ കഴിഞ്ഞ ശ്ലോകത്തിൽ പറഞ്ഞ സുഖം ഉണ്ടെങ്കിൽ അതിൽ കൂടുതൽ സന്തോഷം കാണിക്കില്ല, ദുഃഖം ഉണ്ടെങ്കിൽ അതിൽ കൂടുതൽ ദുഃഖവും കാണിക്കില്ല. ആര്? ഈ ബുദ്ധിമാന്മാര് കാണിക്കില്ല. കാരണം അവർക്കറിയാം ഇത് സ്ഥിരമായിട്ടുള്ളതല്ലാന്ന്. കാരണം എത്രയും നമ്മൾ ഈ ഭൗതിക സുഖത്തിന്റെ പിന്നാലെ പോകണോ അത്രയും നമുക്ക് എന്തുണ്ടാവും? ഭൗതികമായിട്ടുള്ള ക്ലേശങ്ങളും ദുഃഖങ്ങളും ഉണ്ടായിക്കൊണ്ടിരിക്കും. കാരണം നമ്മൾ ഓരോന്ന് ആഗ്രഹിക്കുമ്പോഴും നമ്മൾ അതിനെക്കുറിച്ച് പിന്നാലെ പോകുമ്പോഴാണ് നമുക്ക് എന്തും വരുന്നത്, തിരിച്ച് നമുക്ക് അതിന്റെ എല്ലാ ആക്ഷനും ഓപ്പോസിറ്റ് ആക്ഷൻ ഉണ്ടാവില്ല, നമുക്ക് എല്ലാ പ്രവർത്തികൾക്കും ഉണ്ടാവും അത്. അപ്പൊ നമ്മൾ ചെയ്യുന്ന എന്തായിക്കോട്ടെ അതിനൊന്നിലെ ഗുണം ഉണ്ടാവും അല്ലെങ്കിൽ ദോഷം ഉണ്ടാവും. നമ്മൾ കൂടുതൽ ആ ആഗ്രഹങ്ങൾ വയ്ക്കുമ്പോഴാണ് നമുക്ക് എന്തുണ്ടാകുന്നത്, കൂടുതൽ നമുക്ക് പ്രയാസങ്ങൾ ഉണ്ടാകുന്നത്. അപ്പൊ ഇവിടെ നമ്മളെ ഈ ഭൗതികമായിട്ടുള്ള ഇന്ദ്രിയങ്ങൾ കൊണ്ട് നമുക്ക് ഉണ്ടാകുന്ന ദുഃഖത്തിനെ കുറിച്ചാണ് പറഞ്ഞത്. ഈ 5 ഇന്ദ്രിയങ്ങൾ, നമ്മളെ പഞ്ചേന്ദ്രിയങ്ങൾ ഏതൊക്കെയാണ്? കണ്ണ്, മൂക്ക്, നാക്ക്, ത്വക്ക്, ചെവി. ഈ 5 ഇന്ദ്രിയങ്ങൾ കൊണ്ട് നമുക്ക് എങ്ങനെയൊക്കെയാണ് ഈ ദുഃഖം ഉണ്ടാകുന്നതിന് ഓരോ എക്സാമ്പിൾ ആയിട്ട് പറയാണ്, ഓരോന്നിന്റെ ശ്രദ്ധിക്കാതെ. അപ്പൊ ഫസ്റ്റ് നമ്മള് ഭൗതികമായിട്ടുള്ള ഇന്ദ്രിയത്തിൽ കണ്ണിനെയാണ് നമ്മൾ പറയുന്നത്. ഫസ്റ്റ് നമ്മൾക്ക് ആ പിക്ചർ കണ്ടാൽ അറിയാം, ഈയാമ്പാറ്റയാണത്. കാണുന്നില്ലേ? ഹരേ കൃഷ്ണ, ക്ലിയർ ആവുന്നുണ്ടോ? പോയോ എല്ലാവരും? ഹരേ കൃഷ്ണ. അതായത് ഫസ്റ്റ് പിക്ചറിൽ അഗ്നി കാണുന്നുണ്ടല്ലോ, അവിടെ നമുക്ക് തീ കാണുന്നില്ലേ? ആ തീയിന്റെ അടുത്തേക്ക് എന്താ പോകുന്നത്? ഈയാമ്പാറ്റകൾ പറക്കാണ് ചെയ്യുന്നത്. കാരണം നമ്മളെ കണ്ണിന്റെ ഒരു ആസ്വാദനാണ് അവിടെ പറയുന്നത്. കാരണം ഈയാമ്പാറ്റ വെളിച്ചത്തിലുള്ള ആസക്തിയുള്ള കാരണം കൊണ്ട് ആ വെളിച്ചം നോക്കി പോകാണ് ചെയ്യുന്നത്. അപ്പൊ ഈ അഗ്നി നോക്കി പോകുമ്പോ എന്താ സംഭവിക്കുന്നത്? ആ അഗ്നിയിൽ വീണിട്ട് അത് ചാമ്പലാവാണ്, അല്ലെ, കത്തി ചാമ്പലാവാണ് ചെയ്യുന്നത്. അപ്പൊ അതിന് എന്ത് സംഭവിക്കുകയാണ്? അതിന് ജീവനാശം സംഭവിക്കുകയാണ് ചെയ്യുന്നത്. ആർക്ക്? ഈയാമ്പാറ്റകൾക്ക്. അപ്പൊ കണ്ണ് എന്ന ഇന്ദ്രിയത്തിന്റെ ഒരു ആകർഷണം കൊണ്ടുണ്ടാകുന്ന ദുഃഖമാണ് ആർക്ക് സംഭവിക്കുന്നത്? അവിടെ ഈയാമ്പാറ്റകൾക്ക് സംഭവിക്കുന്നത്. അപ്പൊ നമ്മുടെ കണ്ണിന്റെ ആകർഷണം കൊണ്ട്, കണ്ണ് എന്ന് പറഞ്ഞ ഈ ഇന്ദ്രിയത്തിന്റെ ആകർഷണം കൊണ്ടാണ് ഈയാമ്പാറ്റകൾക്ക് ജീവനാശം സംഭവിക്കുന്നത്. രണ്ടാമത്തത് നമ്മള് മാനിനെ കാണുന്നുണ്ടാവും. ഈ മാനിന്റെ ചെവി എന്നൊരു ഇന്ദ്രിയം കൊണ്ട് ഉണ്ടാവുന്ന ദുഃഖം. മാനിന്റെ പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഓടക്കുഴലിന്റെ നാദം, ഓടക്കുഴലിന്റെ സൗണ്ട് ആ മാനിന് ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ വേടന്മാര് ആ മാനിനെ പിടിക്കാനായിട്ട് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഓടക്കുഴൽ വിളിക്കുമ്പോ ആ സൗണ്ട് കേൾക്കുമ്പോ ആ മാൻ എന്താ ചെയ്യുന്നത്? അവിടെ നിന്നിട്ട് ആ സൗണ്ട് അത് ആസ്വദിക്കാനായിട്ട് അത് ശ്രമിക്കുകയാണ് ചെയ്യുന്നത്. അത് ആ ആസ്വാദനം ആ സമയത്ത് എന്ത് വരും? ആ വേടന്മാർക്ക് ഈ മാനെ പിടിക്കാനായിട്ട് സാധിക്കും. അപ്പൊ ചെവി എന്ന ഇന്ദ്രിയം കൊണ്ട് ഒരു മാനിന് ഉണ്ടാകുന്ന ഒരു അപകടം, ഒരു ദുഃഖമാണ് നമുക്ക് അവിടെ മനസ്സിലാകുന്നത്. അപ്പൊ നമ്മളെ ഇന്ദ്രിയങ്ങൾ കൊണ്ട് കണ്ണിന്റെ നമുക്ക് മനസ്സിലായി ജീവനാശം സംഭവിക്കുകയാണ്. അതുപോലെ തന്നെ ചെവി എന്ന ഇന്ദ്രിയം കൊണ്ട് മാനിന്റെ ഉദാഹരണത്തിലൂടെ പറയണം. അപ്പൊ നമ്മളുടെ അതിനോടുള്ള ഒരു ആകർഷണം കൊണ്ടുണ്ടാവുന്ന ഒരു പ്രോബ്ലം. പിന്നെ മൂന്നാമത്തത് കുഴിയിൽ ഒരു ആന കിടക്കുകയാണ്, അല്ലെ? ആ ആനനെ, അത് ത്വക്ക് എന്ന ഇന്ദ്രിയം കൊണ്ടുണ്ടാവുന്ന ദുഃഖമാണ് ഈ പറയുന്നത്. നമ്മള് കണ്ടിട്ടുണ്ടാവും, ആനകൾ എപ്പോഴും കൂട്ടായിട്ട് നടന്നു പോകാം. അപ്പൊ ഈ പെണ്ണാനകളെ എന്താ ചെയ്യാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഈ പെണ്ണാനകളെ മുന്നിൽ നടക്കുമ്പോ ഈ ആണാനകൾ എന്താണ്? അതിന്റെ മുട്ടി നടക്കും. അതിന് തൊട്ടാണ് ആര് നടക്കുന്നത്? ആണാനകൾ നടക്കുക. അപ്പൊ അതിനവരെന്താ ചെയ്യാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ആനനെ പിടിക്കാനായിട്ട് ഈ പെണ്ണാനകളെ മുന്നിൽ നടത്തി വഴിയിൽ കുഴി കുഴിച്ചു വെച്ചിട്ടുണ്ടാവും. അപ്പൊ ഈ ആണാനകളെ വീഴ്ത്തി പിടിക്കാൻ വേണ്ടിട്ട് എന്ത് ചെയ്യും? ഇവരുടെ പിന്നാലെ തൊട്ടായിരിക്കും ആര് പോകുന്നുണ്ടാവുക? ആണാനകൾ എന്നിട്ട് ഈ കുഴിയിൽ വീഴാ ചെയ്യുന്നത്. അങ്ങനെ അതിനെ പിടിക്കാനായിട്ട് സാധിക്കും. അപ്പോ
തൊക്ക് എന്ന ഇന്ദ്രിയം കൊണ്ട് ഉണ്ടാകുന്ന ഒരു അപകടമാണ് എന്ത് പറയുന്നത്, ഈ മൂന്നാമത്തെ ആനയുടെ ഒരു വെച്ചിട്ട് നമ്മൾ പറയുന്നത് പിക്ചറിലൂടെ നമുക്ക് മനസ്സിലാക്കുന്നത്. പിന്നെ വന്നിട്ട് നമ്മുടെ ഗന്ധം, ഇനി എന്താണ് മൂക്ക് അല്ലെ, ഗന്ധത്തിനെ കുറിച്ചിട്ട് നമ്മളുടെ മൂക്കിനെ കുറിച്ച് പറയും. നമ്മൾ എന്താണ് പറയണത്, നമ്മളിപ്പോ തൊക്ക് പറഞ്ഞു, ചെവി പറഞ്ഞു, കണ്ണ് പറഞ്ഞു, ഇനി അടുത്തത് ഗന്ധം. അപ്പൊ അതില് വണ്ടിന്റെ പ്രത്യേകത എന്താണ്, താമര വിരിയുമ്പോൾ താമര പൂ വിരിഞ്ഞിട്ട് താമരയിൽ നിന്ന് നല്ല എന്തുണ്ടാവും, നല്ല സ്മെല്ല് ഉണ്ടാവില്ല. അപ്പൊ ഇത് ആകർഷിച്ചുകൊണ്ട് എന്ത് ചെയ്യാണ്, വണ്ട് അതിന്റെ അടുത്തേക്ക് വരും. ഈ വണ്ട് വരുമ്പോ ഈ താമരയിൽ വന്ന് വണ്ടിരിക്കും, അതിൽ നിന്ന് തേനൊക്കെ കുടിക്കാനായിട്ട്. അതിന്റെ ആ സ്മെല്ല് ആകർഷണം കൊണ്ട് വണ്ട് വന്നിട്ട് താമരയിൽ ഇരിക്കും. ഇരുന്നിട്ട് സൂര്യൻ അസ്തമിക്കുമ്പോ എന്താ സംഭവിക്കുന്നത്, ആ ഗന്ധം നുകരാൻ വേണ്ടിയിട്ടാണ് ആര് വരുന്നത്, വണ്ട് വരുന്നത്. പക്ഷെ അതിലിരുന്ന് സൂര്യൻ അസ്തമിക്കുമ്പോൾ താമര ചുരുങ്ങി പോകും. അപ്പൊ ഈ വണ്ട് അതിലിരുന്നിട്ട് ചത്തുപോകാനാണ് സാധ്യതയുള്ളത്. അല്ലെങ്കിൽ പിറ്റന്നാൾ രാവിലെ സൂര്യൻ ഉദിച്ചാൽ മാത്രമേ ഈ താമര വിരിയുള്ളൂ. പിന്നെ അപ്പൊ ഈ വണ്ടിന് എന്ത് സംഭവിക്കാണ്, അവിടെ അപകടം സംഭവിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ അതിലിരുന്ന് വണ്ട് ചത്തുപോകാണ് ചെയ്യുന്നത്. അപ്പൊ അങ്ങനെ നമ്മൾ ഈ പറഞ്ഞ ഗന്ധം കൊണ്ട് ഉണ്ടാകുന്ന നമ്മളെ വണ്ടിനുണ്ടാകുന്ന അപകടം, അതാണ് നമ്മൾക്ക് മനസ്സിലാക്കുന്നത്. ലാസ്റ്റ് നമ്മളെ നാവിന്റെ ആ രുചി കൊണ്ടുണ്ടാകുന്നത്. അതായത് ഒരു മത്സ്യം വേറൊരു മത്സ്യത്തിനെ പിടിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എന്താ ചെയ്യുന്നത്, ഒരു മത്സ്യത്തിനെ ചൂണ്ടയിൽ ഇട്ടിട്ടാണ് വേറൊരു മത്സ്യത്തിനെ പിടിക്കാനായിട്ട് ശ്രമിക്കുന്നത്. അപ്പോ ആ ഒരു മത്സ്യത്തിന്റെ ആ ഒരു നാവിന് ആ രുചി കൊണ്ടാണ് ആ മത്സ്യം വന്നിട്ട് അതിൽ പിടിക്കും. അപ്പൊ സ്വാഭാവികമായിട്ട് ആ മത്സ്യത്തിനെ പിടിക്കാനായിട്ട് സാധിക്കും. അപ്പൊ ആ മത്സ്യത്തിന് ഉണ്ടാകുന്ന അപകടം. അപ്പൊ നമ്മൾ 5 ഇന്ദ്രിയങ്ങൾ കൊണ്ട് നമുക്ക് എങ്ങനെയാണ് അപകടം ഉണ്ടാകുന്നത്, നമ്മൾ ദുഃഖത്തിലേക്ക് എങ്ങനെ പോകുന്നു എന്നുള്ളതിന് നമുക്ക് എക്സാമ്പിൾ ആയിട്ടാണ് ഈ 5 പേരെടുത്തിട്ട് നമ്മൾ പറഞ്ഞു. ഒന്ന് ഈയാമ്പാറ്റ, കണ്ണ്, അഗ്നിയിലോടുള്ള വെളിച്ചത്തിനോടുള്ള ഒരു ആകർഷണം കൊണ്ട്. ഇപ്പൊ ചെവി കൊണ്ട് എന്ന് പറയുമ്പോ നമ്മൾ സൗണ്ടിനോടുള്ള ഒരു ആകർഷണം കൊണ്ട്. പിന്നെ തൊക്ക് നമ്മൾ പറഞ്ഞു, തൊക്കിന്റെ അത് ആനനെ വെച്ചിട്ട് എക്സാമ്പിൾ പറഞ്ഞു. പിന്നെ ഗന്ധത്തിനെ കുറിച്ചിട്ട് വണ്ടിനെ വെച്ചിട്ട് പറഞ്ഞു. കൃഷ്ണ മാതാജി പറഞ്ഞോ മാതാജി? കട്ടായി പോയിരുന്നു. കട്ടായി പോയോ, കേട്ടില്ല? ഇല്ല, ഇപ്പൊ പറഞ്ഞത് കേട്ടില്ല. നമ്മുടെ 5 ഇന്ദ്രിയങ്ങൾ കൊണ്ട് ഇപ്പൊ പറഞ്ഞ എന്താണ്, നമ്മൾ ഈ പറഞ്ഞ ഇതുവരെ ഈ പറഞ്ഞത് കേട്ടോ? ഈ 5 ഇന്ദ്രിയങ്ങൾ കൊണ്ട് ഉണ്ടാകുന്ന ദുഃഖങ്ങൾ മനസ്സിലായോ? ഹരേ കൃഷ്ണ. അത് കേട്ടു മാതാജി. ഓക്കെ. അപ്പൊ നമുക്ക് ഈ 5 ഇന്ദ്രിയങ്ങൾ കൊണ്ട് നമുക്ക് ഏത് തരത്തിലാണ് ദുഃഖങ്ങൾ വരുന്നതെന്നാണ് നമ്മൾ പറയുന്നത്. അപ്പൊ ഈ 5 ഇന്ദ്രിയങ്ങൾ, നമുക്ക് ആ ഇന്ദ്രിയങ്ങളിലുള്ള ഒരു ആസക്തി കാരണം കൊണ്ടാണ് നമുക്ക് എന്ത് സംഭവിക്കുന്നത്, ആ ദുഃഖത്തിലോട്ട് നമ്മൾ പോകുന്നത്. ഇനി അടുത്തത് എന്താ പറഞ്ഞ, ലഭന്തേ ബ്രഹ്മ നിർവാണം ഋഷയ ക്ഷീണ കൽമഷഃ ചിന്നദ്വൈതായതാത്മാന സർവഭൂതാഹിതേരതഃ. സംശയങ്ങളിൽ നിന്ന് ഉത്ഭവിക്കുന്ന ദ്വന്ദ്ങ്ങൾക്ക് അതീതരായവരും മനസ്സ് തന്നിൽ തന്നെ വ്യാപരിക്കുന്നവരും എപ്പോഴും സകല ജീവജാലങ്ങളുടെയും ക്ഷേമൈശ്വര്യ പ്രവർത്തനങ്ങളിൽ തിരക്കിട്ട് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നവരും സർവ്വപാപങ്ങളിൽ നിന്ന് മോചനം നേടിയവരുമായിട്ടുള്ളവർ ബ്രഹ്മനിർവാണം പോകുന്നു. അപ്പൊ ആരൊക്കെയാണ് ബ്രഹ്മനിർവാണം പോകാൻ പറ്റുന്നത്? സംശയങ്ങളിൽ നിന്ന് ഉത്ഭവിക്കുന്ന ദ്വന്ദ്ങ്ങൾക്ക് അതീതരായവര്. അതായത് സംശയങ്ങൾക്ക് നിന്ന് ഉത്ഭവിക്കുന്ന ദ്വന്ദ്ങ്ങൾ എന്ന് വെച്ച് നമ്മൾ പറഞ്ഞു അല്ലെ, ശരിയാണോ തെറ്റാണോ എന്ന് മനസ്സിലാക്കാൻ പറ്റാത്ത, രണ്ടിന്റെ അത് ശരിയാണോ തെറ്റാണോ, ഗുണാണോ ദോഷാണോ എന്ന് മനസ്സിലാക്കാത്ത, അതിനതീതരായവര്. അപ്പൊ അതിനതീതരാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് എന്താണ്, അവർക്ക് അങ്ങനെ ഒരു സബ്ജക്റ്റ് ഇല്ല. മനസ്സ് തന്നിൽ തന്നെ വ്യാപരിക്കുന്നവരും എപ്പോഴും സകല ജീവജാലങ്ങളുടെയും ക്ഷേമൈശ്വര്യ പ്രവർത്തനങ്ങളിൽ തിരക്കിട്ട് പ്രവർത്തിക്കുക. അപ്പൊ മനസ്സ് തന്നിൽ തന്നെ വ്യാപരിക്കുക എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥാക്കുന്നത്, വേറെ ഒന്നിലും ശ്രദ്ധിക്കാതെ എല്ലാ സമയത്തും എന്തിനെ കുറിച്ച് ചിന്തിച്ചുകൊണ്ടിരിക്കുക, ആത്മാവിനെ കുറിച്ച് ചിന്തിച്ചുകൊണ്ടിരിക്കുക. ആത്മാവിനെ കുറിച്ച് ചിന്തിച്ചുകൊണ്ടിരിക്കുക എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭഗവാനെ കുറിച്ച്, തന്റെ സ്വയം എന്നിട്ട് ഒരു ആത്മസാക്ഷാത്കാരത്തിനുള്ള വഴികളെ കുറിച്ച് ആ വ്യക്തി ചിന്തിച്ചുകൊണ്ടിരിക്കുക. പിന്നെ എപ്പോഴും സകല ജീവജാലങ്ങളുടെയും ക്ഷേമൈശ്വര്യങ്ങളിൽ തിരക്കിട്ട് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുക. കാരണം എന്താണ്, ഇങ്ങനെ ചിന്തിക്കുന്നവർക്ക് എപ്പോഴും എന്തറിയാൻ പറ്റും, എല്ലാവരുടെ ഉള്ളിലും ആരുണ്ട്, ജീവാത്മാവുണ്ട്, പരമാത്മാവുണ്ട്. പരമാത്മാവ് എല്ലാവരുടെ ഹൃദയത്തിലുണ്ടെന്നും എന്ന് മനസ്സിലാക്കുന്ന വ്യക്തികൾ എന്ത് ചെയ്യും, ഇയാൾക്ക് ഇത് അറിഞ്ഞ കാരണം കൊണ്ടാണ് എന്ത് ചെയ്യാൻ സാധിക്കുന്നത്, ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കിയത് കൊണ്ടും ഭഗവാന്റെ ആ ഒരു സത്യം അറിഞ്ഞത് കൊണ്ടാണ് ആ വ്യക്തിക്ക് ദ്വന്ദ്ങ്ങൾക്ക് അതീതരായത്. അതുകൊണ്ട് തന്നെ അയാൾ എന്ത് ചെയ്യും, മറ്റുള്ളവർക്ക് അത് പറഞ്ഞു കൊടുക്കാനായിട്ട് ശ്രമിച്ചു കൊണ്ടിരിക്കും. ആ ഒരു ജ്ഞാനം മറ്റുള്ളവർക്ക് ഇല്ലാത്തത് കൊണ്ടാണ് എന്ത് ചെയ്യാത്തത്, അവരതിലേക്ക് വരാൻ
എന്ന് മനസ്സിലാക്കി അവരുടെ ക്ഷേമൈശ്വര്യ പ്രവർത്തനങ്ങളിൽ തിരക്കിട്ട് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുക എന്ന് പറയുന്നത് എന്താണ് അർത്ഥാക്കുന്നത്? അപ്പോ ഈ ഒരു അദ്ദേഹത്തിന് കിട്ടിയ ഒരു ജ്ഞാനം അത് മറ്റുള്ളവരിലേക്ക് പകർന്നു കൊടുക്കാനായിട്ട് ശ്രമിച്ചു കൊണ്ടിരിക്കും. കാരണം അവര് അജ്ഞാനം കൊണ്ടാണ് അവരെന്ത് ചെയ്യുന്നത്, അവരതിലേക്ക് വരാത്തത്. ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കാത്തത് കൊണ്ടാണ് അവര് ആ ഭാഗത്തേക്ക് അവർ നോക്കാത്തത്. അതുകൊണ്ട് തന്നെ ആ ഒരു ജ്ഞാനത്തെ കുറിച്ച് അജ്ഞാനികൾക്ക് പറഞ്ഞു കൊടുക്കാനായിട്ട് ആര് ശ്രമിക്കും? ഈ ഒരു ജ്ഞാനി ശ്രമിച്ചു കൊണ്ടിരിക്കും. ഈ ഒരു വ്യക്തി, ജ്ഞാനം നേടിയിട്ടുള്ള ഈ ഒരു വ്യക്തി ശ്രമിച്ചു കൊണ്ടിരിക്കും. അങ്ങനെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നവരും പാപങ്ങളിൽ നിന്ന് മോചനം നേടിയിട്ടുള്ളവരും ഉള്ളവർക്ക് എന്താണ്? ബ്രഹ്മനിർവാണം പോകാനായിട്ട് സാധിക്കും. ബ്രഹ്മനിർവാണം എന്ന് വെച്ചാൽ എന്താ അർത്ഥാക്കുന്നത്? ഈ ഭൗതികതയിൽ നിന്ന് മോചിതനാകുക, അതായത് ആധ്യാത്മികത ലേക്ക് പ്രവേശിക്കാനായിട്ട് സാധിക്കും. ഈ ഭൗതികതയിൽ നിന്ന് മോചിതനായി ഫ്രീ ആയിട്ട് എവിടേക്കാനായിട്ട് സാധിക്കും? ഈ ആധ്യാത്മികതയിലോട്ട് കടക്കുക എന്നുള്ളതാണ് നമ്മൾ എന്തുകൊണ്ട് അർത്ഥാക്കുന്നത്? ബ്രഹ്മനിർവാണം എന്ന് മനസ്സിലാക്കുക. ബ്രഹ്മനിർവാണം പോകാന്ന് അർത്ഥമാക്കുന്നത്. അപ്പൊ മനുഷ്യൻ, നമ്മള് സംശയങ്ങളിൽ നിന്ന് ഉത്ഭവിക്കുന്ന ദ്വന്ദ്ങ്ങൾക്ക് അതീതരാവുക, നമ്മുടെ സംശയങ്ങളെല്ലാം മാറി മനസ്സ് തന്നെ തന്നിൽ തന്നെ വ്യാപരിപ്പിക്കുക. അതിന്റെ അർത്ഥം എന്താണ്? മനസ്സ് വേറെ ഒന്നിലും ആകൃഷ്ടനാകാതെ ഭൗതികമായിട്ടുള്ള ഒന്നിലും ശ്രദ്ധിക്കാതെ എന്തിനെ മാത്രം ശ്രദ്ധിക്കുക? ആത്മാവിനെ കുറിച്ച് മാത്രം ശ്രദ്ധിച്ചു കൊണ്ടിരിക്കുക. പിന്നെ അതുപോലെ തന്നെ എല്ലാ ജീവജാലങ്ങളുടെയും ക്ഷേമൈശ്വര്യ പ്രവർത്തനങ്ങളിൽ തിരക്കിട്ട് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുക. അതായത് അതെന്തുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്? കാരണം ഈ ഒരു വ്യക്തിക്ക് അറിയാം ജ്ഞാനം എന്താണെന്ന് ആ ഒരു വ്യക്തി നേടിക്കഴിഞ്ഞു. അപ്പൊ അതുകൊണ്ട് മറ്റുള്ളവർക്ക് എന്താണ്? മറ്റുള്ള ജീവജാലങ്ങളുടെ ക്ഷേമ ഐശ്വര്യ പ്രവർത്തനങ്ങൾ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നതിന് കാരണം അവർ അജ്ഞാനികളായതുകൊണ്ടാണ് അവരെന്തിലേക്ക് തിരിയാത്തത്? ഈ ഒരു കൃഷ്ണാവ് പുറത്തിലോട്ടേക്ക് തിരിയാത്തത്. അതുകൊണ്ട് തന്നെ അവർക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുത്ത് അവരുടെ ഉള്ളിൽ എന്തുണ്ടാക്കാണ്? ആ ഒരു ജ്ഞാനം പകർന്നു കൊടുക്കാനായിട്ട് ശ്രമിച്ചു കൊണ്ടിരിക്കുന്നവര് സർവ്വ പാപങ്ങളിൽ നിന്നും മോചനം നേടിയിട്ടുള്ളവരും എന്താണ്? ബ്രഹ്മനിർവാണം പോകാനായിട്ട് സാധിക്കും. അവർക്ക് ഈ ഭൗതിക ലോകത്തിൽ നിന്ന്, ഭൗതികതയിൽ നിന്ന് എവിടേക്ക് കടക്കാൻ സാധിക്കും? ആ ആധ്യാത്മികത്തിലോട്ട് കടക്കാനായിട്ട് അവർക്ക് സാധിക്കും. അപ്പൊ പരമ ആസ്വാദകനും പരമ അധികാരിയും പരമ സുഹൃത്തുമാണ് കൃഷ്ണൻ എന്ന ബോധമുള്ളവര്, ആ സത്യം അറിയുന്നവർക്ക് എവിടേക്ക് കടക്കാൻ സാധിക്കും? ബ്രഹ്മനിർവാണം പോകാനായിട്ട് സാധിക്കും. അല്ലാത്തവർക്ക് എന്താണ്? ഈ ക്ലേശങ്ങൾ അനുഭവിക്കേണ്ടതായിട്ട് വരും. കാരണം അവർ ചെയ്യുന്ന ഓരോ പ്രവർത്തികളും ആർക്ക് വേണ്ടിയിട്ടായിരിക്കും? അവർക്ക് വേണ്ടി തന്നെ ചെയ്യുന്നത് കൊണ്ട് സ്വാഭാവികമായിട്ടും അവർക്ക് എന്താണ്? അവർക്ക് ദുഃഖങ്ങൾ അനുഭവിക്കേണ്ടതായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. കാമ ക്രോധ വിമുക്താനാം യതീനാം യതചേതസാം അഭിതോ ബ്രഹ്മ നിർവാണം വർത്തതേ വിദിതാത്മനാം. കാമക്രോധങ്ങൾ ഒഴിഞ്ഞ് അച്ചടക്കത്തോടെ പരിപൂർണതയ്ക്ക് വേണ്ടി അനവരതം യത്നിക്കുന്ന ആത്മസാക്ഷാത്കാരം നേടിയവർക്ക് അച്ചിരേണ പരമപദ പ്രാപ്തി സുനിശ്ചിതമാണ്. അപ്പോ ഇതിലെന്താ പറഞ്ഞ? കാമക്രോധങ്ങൾ ഒഴിഞ്ഞ് നമുക്കറിയാം ആഗ്രഹങ്ങളും ദേഷ്യങ്ങളും ഒക്കെ മാറി, നമുക്ക് ആഗ്രഹം ഉണ്ടെങ്കിലാണല്ലോ നമുക്കത് കിട്ടാതാവുമ്പോൾ നമുക്ക് ക്രോധം ഉണ്ടാകുന്നത്. ആ അച്ചടക്കത്തോടെ പരിപൂർണതയ്ക്ക് വേണ്ടി അനവരതം യത്നിക്കുന്ന ആത്മസാക്ഷാത്കാരം നേടിയവർക്ക് അച്ചിരേണ പരമപദ പ്രാപ്തി സുനിശ്ചിതമാണ്. അപ്പൊ പരിപൂർണതയ്ക്ക് വേണ്ടിയിട്ട് പരിപൂർണത എന്ന് വെച്ചാൽ നമുക്ക് മനസ്സിലായി കഴിഞ്ഞില്ലേ? ഭഗവാനിലേക്ക് എത്താന്നുള്ളതാണല്ലേ. അപ്പൊ അതിന്റെ മൂലസ്വരൂപമായിട്ടുള്ള ഭഗവാനിലേക്ക് ഭഗവാൻ പ്രാപിക്കുക എന്നുള്ളതാണ് നമ്മുടെ പരിപൂർണത. ആ പരിപൂർണതയ്ക്ക് വേണ്ടി അനവരതം യത്നിക്കുന്ന ആത്മസാക്ഷാത്കാരം നേടാനായിട്ട്, ആത്മസാക്ഷാത്കാരം എന്ന് പറഞ്ഞാൽ നമുക്ക് മനസ്സിലായി, ആത്മാവിന് സാക്ഷാത്കാരം നേടിക്കൊടുക്കുക. അത് ഭഗവാനിലേക്ക് എത്തിയാൽ മാത്രമേ അത് എന്തുണ്ടാവുന്നുള്ളൂ? ആത്മസാക്ഷാത്കാരം കിട്ടുന്നുള്ളൂ. അങ്ങനെയുള്ളവർക്ക് എന്ത് ചെയ്യാൻ സാധിക്കാണ്? അച്ചിരേണ പരമപദ പ്രാപ്തി സുനിശ്ചിതമാണ്. അപ്പൊ അങ്ങനെയാണെങ്കിൽ എന്ത് കിട്ടും? പരമപദ പ്രാപ്തി സുനിശ്ചിതമായിരിക്കും. ഭഗവാനെ പ്രാപിക്കാനായിട്ട് അവർക്ക് സാധിക്കും. കൃഷ്ണാവ് പുറത്തോടെ നിരന്തരം ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക്, ആത്മസാക്ഷാത്കാരത്തെ പറ്റി പൂർണ്ണ ജ്ഞാനമുള്ളവർക്ക് എന്തിനു സാധിക്കുന്ന പറയാണ്? അപ്പൊ ഈ പരമപദ പ്രാപ്തി ലഭിക്കുന്ന പറയാണിരുന്നിട്ട്. നോട്ടം കൊണ്ട് മാത്രമാണ് മത്സ്യം കുഞ്ഞുങ്ങളെ പോറ്റുന്നത്. ആമ ധ്യാനം കൊണ്ടും. ആമ കരയിലാണ് മുട്ടയിടുന്നത്, വെള്ളത്തിൽ കൊണ്ട് ആ മുട്ടകളിൽ മനസ്സ് ഊന്നുകയും ചെയ്യുന്നു. അപ്പോ നോട്ടം കൊണ്ടാണ് മാത്രം മത്സ്യം കുഞ്ഞുങ്ങളെ പോറ്റുന്നത്. എങ്ങനെയാണ്? നോട്ടം കൊണ്ടാണ്. അല്ലാണ്ട് നമ്മളെ പോലെ കുട്ടികൾക്ക് പാല് കൊടുത്ത് ഭക്ഷണം കൊടുത്തിട്ടൊന്നല്ല മത്സ്യങ്ങൾ എന്ത് ചെയ്യുന്നത്? മത്സ്യം കുഞ്ഞുങ്ങളെ പോറ്റുന്നത് നോട്ടം കൊണ്ടാണ് എന്ത് ചെയ്യുന്നത്? കുഞ്ഞുങ്ങളെ പോറ്റുന്നത്. ആമയാണെങ്കിലോ ധ്യാനിച്ചുകൊണ്ടാണ്. ധ്യാനത്തിലൂടെ ആമ കരയിൽ മുട്ടയിടും, അത് കഴിഞ്ഞിട്ട് ആമ പോയിട്ട് വെള്ളത്തിൽ കിടക്കും. ആ മുട്ടകളില് മനസ്സൂന്നി ധ്യാനത്തിലൂടെയാണ് ആമ എന്ത് ചെയ്യുന്നത്? കരയിൽ കിടക്കുന്ന ആ മുട്ടകളെ വിരിയിക്കുന്നെന്ന് പറയുന്നത്. അപ്പൊ അങ്ങനെയാണ് ആമയുടെ കുട്ടികളെ പറയുന്നത്. അതുപോലെ
കൃഷ്ണാവബോധമുള്ള ഭക്തനും ഭഗവത് ധാമത്തിൽ നിന്ന് വിദൂരസ്ഥനെങ്കിലും നിരന്തരമായ ധ്യാനം കൊണ്ടും കൃഷ്ണാവബോധ പ്രവർത്തനം കൊണ്ടും ആ ധാമത്തിലേക്ക് സ്വയം ഉയരാം. അതേപോലെ തന്നെയാണ് കൃഷ്ണാവബോധത്തിലുള്ള വ്യക്തികളെ കുറിച്ച് പറയുന്നത്. അപ്പൊ നമ്മൾ ഈ ഭൗതിക ലോകത്തിൽ ഇരുന്നു കൊണ്ട് ഭഗവാൻ എവിടെയാണ്? ഗോലോക വൃന്ദാവനത്തിലാണ് അല്ലെ. അപ്പൊ നമ്മൾ ഇവിടെ നിന്നുകൊണ്ട് ഭഗവാനെ നമ്മൾ നിരന്തരം ധ്യാനിച്ചുകൊണ്ട് ഭഗവാന്റെ സേവനങ്ങൾ ചെയ്തുകൊണ്ട് നമ്മള് എന്ത് ചെയ്യുന്ന പറയണത്? കൃഷ്ണാവബോധ പ്രവർത്തനങ്ങൾ കൊണ്ട് നമുക്ക് എന്തിലോട്ട് ഉയരാനായിട്ട് സാധിക്കും? ആ ധാമത്തിലോട്ട് ഉയരാനായിട്ട്, സ്വയം ഉയരാനായിട്ട് സാധിക്കും. അപ്പൊ ഭഗവാനെ നമ്മൾ ധ്യാനിച്ചുകൊണ്ടാണ് ചെയ്യുന്നത്. ഇപ്പൊ ഈ പറയുന്ന പോലെ ഇപ്പൊ നോട്ടം കൊണ്ട് മത്സ്യം കുഞ്ഞുങ്ങളെ പോറ്റുന്നത് പോലെ ആമ ധ്യാനത്തിലൂടെ കരയിലിരുന്നുള്ള മുട്ടകളെ വിരിക്കുന്നത് പോലെ കൃഷ്ണാവബോധമുള്ള ഭക്തൻ എന്താ ചെയ്യണത്? ഭഗവാന്റെ ധാമത്തിൽ നിന്നും വളരെ വിദൂരത്തിലാണ് നമ്മൾ. കാരണം ഗോലോക വൃന്ദാവനം ഏറ്റവും ടോപ്പ് മോസ്റ്റ് ആണ് ഇരിക്കുന്നത്. നമ്മൾ 14 ലോകങ്ങളുണ്ട്. ഈ 14 ലോകങ്ങളില് കഴിഞ്ഞ് വൈകുണ്ഠ ലോകങ്ങളും എല്ലാം കഴിഞ്ഞിട്ടാണ് എന്ത് നിൽക്കുന്നത്? നമ്മുടെ ഭഗവാന്റെ ധാമമായിട്ടുള്ള ഗോലോക വൃന്ദാവനമുള്ളത്. ആ ഗോലോക വൃന്ദാവനത്തിലോട്ട് നമുക്ക് ഈ ഭൗതിക ലോകത്തിൽ നിന്ന് നമ്മൾ എന്താ ചെയ്യണത്? ഭഗവാനെ നിരന്തരം ധ്യാനിച്ചുകൊണ്ടാണ് നമ്മൾ എങ്ങോട്ട് ഉയരാൻ ശ്രമിക്കുന്നത്? ഭഗവാന്റെ ധാമത്തിലോട്ട് ഉയരാനായിട്ട് ശ്രമിക്കുന്നത്. അതിന് നമ്മൾ പറഞ്ഞ പോലെ തന്നെ ഭഗവാനെ ധ്യാനിക്കുന്നു, ഭഗവാന് കീർത്തനങ്ങൾ ചെയ്തുകൊണ്ടും ഭഗവാന് ആരതികൾ ചെയ്തുകൊണ്ടും നമ്മൾ എന്ത് ചെയ്യാണ്? ഭഗവാനായിട്ട് അടുത്ത് നിന്നുകൊണ്ട് നമ്മൾ അങ്ങോട്ട് എത്താനായിട്ട് ശ്രമിക്കുകയാണ് ചെയ്യുന്നത്. ധ്യാനത്തിലൂടെ നമ്മൾ ഭഗവത് ധാമം ഉയരാനായിട്ട് ശ്രമിക്കുകയാണ് ചെയ്യുന്നത്. ഭൗതിക ക്ലേശങ്ങളുടെ ആഘാതം അയാൾക്ക് അനുഭവപ്പെടാറില്ല. സദാ പരമപുരുഷനിൽ മുഴുകിയിരിക്കുന്നത് മൂലം പ്രാപഞ്ചിക ക്ലേശങ്ങൾ തീണ്ടാത്ത ഈ അവസ്ഥയാണ് ബ്രഹ്മനിർവാണം. അപ്പൊ ബ്രഹ്മനിർവാണം എന്ന് പറഞ്ഞാൽ എന്താണ്? അതുകൊണ്ട് തന്നെ ഭൗതികമായിട്ടുള്ള ഒരു ക്ലേശങ്ങളുടെ ആഘാതം ആർക്ക് വരുന്നില്ല? ഇവർക്ക് വരുന്നില്ല. സദാ പരമപുരുഷനിൽ മുഴുകിയിരിക്കുന്നത് കൊണ്ട് ഈ പ്രാപഞ്ചികമായിട്ടുള്ള ക്ലേശങ്ങൾ, ഈ 3 തരത്തില് ക്ലേശങ്ങൾ നമ്മൾ പറയുന്നുണ്ട്. സാധാരണ പെട്ടെന്ന് ഓർമ്മ വരുന്നില്ല. അതായത് നമുക്ക് പ്രകൃതി കൊണ്ടുണ്ടാകുന്ന ക്ലേശങ്ങൾ ഉണ്ടാവും, ശരീരം കൊണ്ടുണ്ടാകുന്ന ക്ലേശങ്ങൾ ഉണ്ടാവും, മാനസികമായിട്ടുള്ള ക്ലേശങ്ങൾ. അങ്ങനെ ഈ 3 തരത്തിലുള്ള ആ ക്ലേശങ്ങൾ നമ്മളെ ബാധിക്കുന്നില്ല. ഈ ഒരു അവസ്ഥയെ നമുക്ക് എന്തെന്ന് പറയാം? ബ്രഹ്മനിർവാണം എന്ന് പറയാനായിട്ട് സാധിക്കും. അപ്പോ യാതൊരു വിധത്തിലും ക്ലേശങ്ങളും നമ്മളെ ബാധിക്കാത്ത ഒരവസ്ഥയെ നമുക്ക് ബ്രഹ്മനിർവാണം എന്ന് പറയാനായിട്ട് സാധിക്കും. ഭോക്താരാം യജ്ഞ തപസാം സർവലോക മഹേശ്വരം സുഹൃദം സർവഭൂതാനം ജ്ഞാത്വാ മാം ശാന്തി മൃച്ഛതി. അപ്പൊ ഈ ശ്ലോകം നമ്മള് ശാന്തി ശ്ലോകം എന്നാണ്, ഭഗവത്ഗീതയിലെ ശാന്തി ശ്ലോകം എന്നാണ് ഈ ശ്ലോകം അറിയപ്പെടുന്നത്. എന്താണത്? ഭോക്താരാം യജ്ഞ തപസാം സർവലോക മഹേശ്വരം സുഹൃദം സർവഭൂതാനം ജ്ഞാത്വാ മാം ശാന്തി മൃച്ഛതി. യജ്ഞങ്ങളുടെയും തപസ്സുകളുടെയും ഭോക്താവും ദേവന്മാരുടെയും സർവ്വലോകങ്ങളുടെയും അധിപനും എല്ലാ ജീവികളുടെയും സുഹൃത്തും അഭ്യുദയകാംക്ഷിയുമാണ് ഞാനെന്ന് മനസ്സിലാക്കിയ തികഞ്ഞ കൃഷ്ണാവബോധമുള്ള വ്യക്തി ഭൗതിക ക്ലേശങ്ങൾ ഒഴിഞ്ഞ് ശാന്തി നേടുന്നു. അപ്പൊ ആർക്കാണ് ശാന്തി കിട്ടുക? എങ്ങനെയുള്ളവർക്കാണ് ശാന്തി കിട്ടുന്നത്? ഭഗവാനെ ഈ രീതിയിൽ മനസ്സിലാക്കിയവർക്കാണ് ഭൗതിക ലോകത്തിൽ നിന്ന്, ഭൗതികമായിട്ടുള്ള ദുഃഖങ്ങളിൽ നിന്ന് ശാന്തി കിട്ടുന്നത്. ഭഗവാനെ എങ്ങനെ മനസ്സിലാക്കണം? യജ്ഞങ്ങളുടെ തപസ്സുകളുടെയും ഭോക്താവ് എന്ന് വെച്ചാൽ എന്താണ്? എല്ലാതും സ്വീകരിക്കുന്നവൻ ഭോക്താവ്. അപ്പൊ എല്ലാ യജ്ഞങ്ങളും സ്വീകരിക്കുക, എല്ലാ തപസ്സുകളും സ്വീകരിക്കുന്നവനും, പിന്നെ ദേവന്മാരുടെയും സർവ്വലോകങ്ങളുടെയും അധിപനാണ്. എല്ലാ ദേവന്മാരും പിന്നെ എല്ലാ ലോകങ്ങളുടെയും അധിപൻ ആരാണ്? ഭഗവാൻ തന്നെയാണ്. ടോപ്പ് മോസ്റ്റ് പൊസിഷൻ ആരുടെയാണ്? ഭഗവാന്റെയാണ്. എല്ലാ ജീവികളുടെയും സുഹൃത്താണ്, എല്ലാവരുടെയും സുഹൃത്താണ്. അതുപോലെ തന്നെ അഭ്യുദയകാംക്ഷിയാണ്, എല്ലാവരുടെയും ഗുണം ആഗ്രഹിക്കുന്ന വ്യക്തിയാണ്. ആര്? ഭഗവാൻ എന്ന് മനസ്സിലാക്കിയ തികഞ്ഞ കൃഷ്ണാവബോധമുള്ള വ്യക്തി ഭൗതികമായിട്ടുള്ള ദുഃഖങ്ങൾ ഒഴിഞ്ഞിട്ട് ശാന്തി നേടുന്നു. അപ്പൊ കൃഷ്ണാവബോധത്തിലുള്ള ഒരു വ്യക്തി ഭൗതികമായിട്ടുള്ള ദുഃഖങ്ങൾ ഒഴിഞ്ഞ് ശാന്തി നേടണമെങ്കിൽ ആർക്കും എങ്ങനെ മനസ്സിലാക്കണം? ഭഗവാനെ ഏത് രീതിയിൽ മനസ്സിലാക്കണം? എല്ലാ യജ്ഞങ്ങളുടെയും തപസ്സുകളുടെയും ഭോക്താവാണെന്നും ദേവന്മാരുടെയും സർവ്വലോകങ്ങളുടെയും അധിപനാണെന്നും എല്ലാവരുടെയും സുഹൃത്തുമാണ്, ഗുണകാംക്ഷിയാണ്, എല്ലാവരുടെയും ഗുണം ആഗ്രഹിക്കുന്ന വ്യക്തിയാണെന്നും മനസ്സിലാക്കിയ തികഞ്ഞ കൃഷ്ണാവബോധമുള്ള വ്യക്തി എന്ത് ചെയ്യാണ്? ഭൗതിക ക്ലേശങ്ങൾ ഒഴിഞ്ഞ് ശാന്തി നേടാനായിട്ട് സാധിക്കും. അപ്പൊ ഭഗവാൻ ഏത് രീതിയിലാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്? യജ്ഞങ്ങളുടെയും ഭോക്താരാം യജ്ഞ തപസാം സർവലോക മഹേശ്വരം സുഹൃതം സർവഭൂതാനാം ജ്ഞാത്വാ മാം ശാന്തി മൃച്ഛതി. അങ്ങനെയാണ് ഭഗവാനെ മനസ്സിലാക്കേണ്ടത്. എല്ലാ യജ്ഞങ്ങളുടെയും തപസ്സുകളുടെയും ഭോക്താവും ദേവന്മാരുടെയും സർവ്വലോകങ്ങളുടെയും അധിപനും സർവ്വജീവികളുടെയും എല്ലാ ജീവികളുടെയും സുഹൃത്തും അഭ്യുദയകാംക്ഷിയുമാണ് ഞാനെന്ന് മനസ്സിലാക്കിയ തികഞ്ഞ കൃഷ്ണാവബോധമുള്ള വ്യക്തി ഭൗതിക ക്ലേശങ്ങൾ ഒഴിഞ്ഞ് ശാന്തി നേടുന്നു. കൃഷ്ണാവബോധ പ്രവർത്തനത്തിൽ നമുക്ക് എങ്ങനെ മനസ്സിലാക്കാം? ഭഗവാനാണ് പരമാധികാരി, ഭഗവാനാണ് പരമമായ ഭോക്താവ്, ഭഗവാനാണ് നമ്മുടെ സുഹൃത്ത്
സുഹൃത്തും അഭ്യുദയകാംക്ഷിയും. അപ്പൊ നമ്മുടെ സുഹൃത്തുമാണ്, നമ്മുടെ ഗുണങ്ങൾ ആഗ്രഹിക്കുന്ന വ്യക്തിയും ആര് തന്നെയാണ്? ഭഗവാനാണ്. അപ്പൊ അതുകൊണ്ട് ഭക്തന്മാർ എപ്പോഴും എന്താ ചിന്തിക്കുക? എല്ലാം ഭഗവാന് സമർപ്പിച്ച് ചെയ്യുന്നു. കാരണം നമുക്ക് എന്താണോ വേണ്ടതെന്ന് ആർക്കറിയാം? ഭഗവാൻ അറിയാം. അപ്പൊ അതുകൊണ്ട് ഭഗവാൻ ത്തില് ഭഗവാൻ ഒറ്റ വിരലുകൊണ്ടാണ് എന്ത് ഉയർത്തിപ്പിടിച്ചിരുന്നത്? ഗോവർദ്ധന പർവ്വതം ഉയർത്തിപ്പിടിച്ചിരുന്നത്. അവിടെ വലിയൊരു മഴ പെയ്ച്ച് 7 ദിവസം കണ്ടിന്യൂസ് ആയിട്ട് മഴ പെയ്തപ്പോ ആ വൃന്ദാവനത്തില് ഹരേ കൃഷ്ണ കട്ടായി പോകുന്നുണ്ടോ മാതാജി ഇപ്പോഴും? ഇടയ്ക്ക് മാതാജി. നേരത്തെ പറഞ്ഞത് ഒന്നും കൂടിയും പറയോ? ഇപ്പൊ കേൾക്കുന്നുണ്ടോ? കഴിഞ്ഞ ആ. ഏതാണ് മാതാജി? കഴിഞ്ഞ സ്ലൈഡാണ്. ഗോവർദ്ധനത്തിന്റെ തുടക്കം. ഓക്കെ, ഗോവർദ്ധനത്തിന്റെ. അപ്പൊ ഇതെന്താണ് പറഞ്ഞത്? ഗോവർദ്ധന പർവ്വതം, നമുക്ക് വൃന്ദാവനത്തിലുള്ള ഗോവർദ്ധന പർവ്വതം എന്ന് വെച്ച് പർവ്വതത്തിൽ നമുക്ക് കേട്ടിട്ടുണ്ടാവും. ഭഗവാന്റെ ഒരു ലീലയാണ് അവിടെ നടന്നിട്ടുണ്ടായിരുന്നത് അല്ലെ? ഗോവർദ്ധന പർവ്വതം 7 വയസ്സുള്ള ഒരു കുട്ടി, ഭഗവാൻ 7 വയസ്സുള്ള പ്രായത്തില് ഒരു ചെറിയ വിരലുമലാണ് എന്ത് ചെയ്തത്? ഗോവർദ്ധനം പൊക്കി പിടിച്ചത്. എന്തിനാണ്? 7 ദിവസം തുടർച്ചയായിട്ട് അവിടെ മഴ പെയ്ച്ചപ്പോ അത് ഇന്ദ്രന്റെ കോപത്തിൽ ചെയ്തതാണ്. പക്ഷെ ഭഗവാൻ എന്ത് ചെയ്തു? 7 ദിവസം കണ്ടിന്യൂസ് ആയിട്ട് മഴ പെയ്താൽ എന്താ സംഭവിക്കുന്നത്? വൃന്ദാവനം മുഴുവൻ വെള്ളം വരും. അവിടത്തെ പക്ഷി മൃഗങ്ങള് പിന്നെ മനുഷ്യരെല്ലാവരും ആ വെള്ളത്തില് പെട്ടുപോകും. അപ്പൊ ഭഗവാൻ എന്താ ചെയ്ത്? ഈ ഗോവർദ്ധനഗിരി പൊക്കി, അതും ചെറിയൊരു വിരല് കൊണ്ട് 7 വയസ്സ് പ്രായത്തിലുള്ള ഒരു കുട്ടി ഗോവർദ്ധനഗിരി പൊക്കിയിട്ട്, പർവ്വതം പൊക്കി ആ വൃന്ദാവന വാസികളെ മുഴുവനും സംരക്ഷിച്ചു. ആ 7 ദിവസം കണ്ടിന്യൂസ് ആയിട്ട് എല്ലാവരെയും സംരക്ഷിച്ച് അതിന്റെ കീഴിൽ നിർത്തി ചെയ്തു. അത് ഭഗവാന്റെ ഒരു ലീലയാണ് ഇതെല്ലാം. കാരണം വെച്ചാൽ ഭഗവാനെ വിശ്വസിക്കുന്നവർക്ക് എപ്പോഴും ആരുണ്ട്? ഭഗവാനുണ്ട്. ഏതൊരു ആപത്തിലും ഭഗവാൻ ഉണ്ടെന്ന് ഭഗവാൻ മനസ്സിലാക്കി കൊടുക്കണം. ഭക്തന്മാരൊരിക്കലും ഭഗവാൻ കൈവേടിയില്ല എന്നുള്ളതിന് അപ്പൊ പറയുന്നൊരു ഉദാഹരണമാണ് നമുക്ക് ഭഗവാന്റെ ഒരു ജയ ശ്രീ ദേവിക്ക് ജയ് തായ് ഗൗരബ്രഹ്മാനന്ദ ഹരി ബോൽ. ഹരേ കൃഷ്ണ. ഇന്നത്തെ പിന്നെയും കട്ടായി പോയോ? ഹരേ കൃഷ്ണ. അപ്പൊ ഇന്നത്തെ ക്വസ്റ്റ്യൻസ് ചോദിക്കട്ടെ? കേൾക്കുന്നുണ്ടോ ഇപ്പൊ ഞാൻ പറയണേ? കേൾക്കുന്നുണ്ട് മാതാജി. ഓക്കെ. ഇന്നത്തെ മുക്തിക്ക് ഏറ്റവും നല്ല കർമ്മം ഏതാണെന്നാണ് ഭഗവാൻ പറഞ്ഞത്? ഭക്തിയുക്തമായ ഭക്തിയുത സേവനം അല്ലെ? ഭക്തിയുത സേവനം, ഭക്തിയിലൂടെ ചെയ്യുന്ന സേവനങ്ങളാണ് ഏറ്റവും നല്ലത്. അല്ലാണ്ട് കർമ്മം ത്യജിക്കുന്നതിനേക്കാൾ നല്ലത് ഭക്തിയുത സേവനമാണെന്നാണ് ആര് പറഞ്ഞത്? ഭഗവാൻ പറഞ്ഞു കൊടുത്തത്. ഇനി ഒരു സന്യാസി എങ്ങനെയുള്ള ആളായിരിക്കണം എന്ന് ഭഗവാൻ പറഞ്ഞു തന്നു? കർമ്മഫലങ്ങൾ ആഗ്രഹിക്കുകയോ വെറുക്കുകയോ ചെയ്യാത്ത ആള്. അതെ, കർമ്മഫലങ്ങള് ആഗ്രഹിക്കുകയും ചെയ്യുന്നില്ല, അയാൾ എന്ത് ചെയ്യുന്നില്ല? വെറുക്കുകയും ചെയ്യുന്നില്ല അല്ലെ? അയാള് എപ്പോഴും ദ്വന്ദ്ങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കുന്ന വ്യക്തിയായിരിക്കും. ഭക്തിയുത സേവനം ചെയ്യുന്നവരുടെ സ്ഥിതിയെ 5:10 എന്തിനോടാണ് ഉപമിച്ചിരുന്നത് നമ്മള്? താമരയിലെ വെള്ളം എന്ന പോലെ. താമരയിലെ വെള്ളം. അതെ, താമരയിലെ വെള്ളത്തിൽ ഇട്ട് കഴിഞ്ഞാല് നനയാത്ത പോലെ അല്ലെ? താമരയിലെ വെള്ളത്തിൽ കിടന്നാലും നനയാത്തത് പോലെയാണ് ഭക്തിയുത സേവനം ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ മാലിന്യങ്ങളൊന്നും നമ്മളെ ബാധിക്കുന്നില്ല. ശ്ലോകം 12 കൃഷ്ണാവബോധത്തിലുള്ളവരും ശാരീരിക ബോധത്തിലുള്ളവരും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് മനസ്സിലാക്കി തന്നത്? സ്ഥിരചിത്തനായ ഒരു ഭക്തൻ കർമ്മഫലം സമ്പൂർണ്ണ സമാധാനവും കർമ്മഫലങ്ങൾ പെട്ട് ഈശ്വരനിൽ നിന്ന് വേർപെട്ട് നിൽക്കുന്നവൻ തന്റെ കർമ്മഫലങ്ങളിൽ അത്യാഗ്രഹം പെട്ടുവലയുന്നു. കൃഷ്ണാവ് ബോധത്തിലുള്ളവനും ശാരീരിക ബോധത്തിലുള്ള വ്യത്യാസം എന്താണ്? കൃഷ്ണാവ് ബോധത്തിലുള്ളവൻ എന്ത് ചെയ്യുക? എല്ലാ കർമ്മങ്ങളും ആർക്ക് വേണ്ടി സമർപ്പിച്ചുകൊണ്ട് ചെയ്യും? ഭഗവാന് വേണ്ടിയിട്ട് സമർപ്പിച്ചുകൊണ്ട് ചെയ്യും. ശാരീരിക ബോധത്തിലുള്ള വ്യക്തിയോ ആ കർമ്മങ്ങളിൽ ആസക്തനായതുകൊണ്ട് എല്ലാവരും ആർക്ക് വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്? സ്വന്തം സന്തോഷത്തിന് വേണ്ടിയിട്ടായിരിക്കും ചെയ്യുന്നത്. അപ്പൊ കൃഷ്ണാവബോധത്തിലുള്ള വ്യക്തിക്ക് എപ്പോഴും സമാധാനം ഉണ്ടാവും. അല്ലാതെ ശാരീരിക ബോധത്തിൽ ചെയ്യുന്ന വ്യക്തിക്ക് ഒരിക്കലും സമാധാനം ഉണ്ടാവില്ല. കാരണം അതിന്റെ ഫലം എന്തായിരിക്കും എന്നുള്ളതിനെ കുറിച്ച് ടെൻഷനിലായിരിക്കും എപ്പോഴും ആ ബോധത്തിലിരിക്കുന്നവർ അല്ലേ?
ഭഗവാൻ സമർപ്പിച്ചുകൊണ്ട് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ടെൻഷൻ ഇല്ല. നമ്മളത് ഓൾറെഡി ഭഗവാന് സമർപ്പിച്ചു കഴിഞ്ഞു. നമ്മൾ അതിന്റെ ഫലങ്ങൾ ആഗ്രഹിക്കുന്നില്ലെങ്കിൽ നമ്മൾ പിന്നെ അതിനെക്കുറിച്ച് ചിന്തിക്കുന്നില്ല. നേരെ മറിച്ച് ഫലങ്ങൾ ആഗ്രഹിച്ചുകൊണ്ടാണ് കർമ്മം ചെയ്യുന്നതെങ്കിലോ അത് എന്താകും നമ്മൾ ചിന്തിച്ചുകൊണ്ടേ ഇരുന്നുകൊണ്ട് നമ്മളെ സമാധാനം പോകും. അങ്ങനെയല്ല സംഭവിക്കുന്നത്. അതാണ് ശാരീരിക ബോധത്തിലുള്ളവരും കൃഷ്ണാവബോധത്തിലുള്ളവരും തമ്മിലുള്ള വ്യത്യാസം പറയുന്നത്. പിന്നെ ശ്ലോകം 17 എങ്ങനെയുള്ളവർക്കാണ് മുക്തിമാർഗത്തിൽ മുന്നേറാൻ സാധിക്കുന്നതെന്ന് പറയുന്നു? കൃഷ്ണനിൽ ബുദ്ധി, മനസ്സ്, വിശ്വാസം. അതെ, ബുദ്ധി, മനസ്സും വിശ്വാസവും ആശ്രയവും ആരിൽ ഉറപ്പിക്കണം? ഭഗവാൻ ഭഗവാൻ നിർത്തുമ്പോൾ സംശയങ്ങൾ ഒഴിഞ്ഞിട്ട് മുക്തിമാർഗത്തിൽ മുന്നേറാൻ സാധിക്കും. അപ്പൊ അതെ, അതിന് പറയുന്ന വാക്ക് എന്താണ്? തത്ബുദ്ധയ തദാത്മാന തന്നിഷ്ഠ തത്പരായണ എന്ന് പറയുന്നത്. അതായത് നമ്മളെ ബുദ്ധി, മനസ്സ്, വിശ്വാസം, ആശ്രയം എല്ലാം നമ്മൾ ആരിൽ ഉറപ്പിക്കാണ്? ഭഗവാനിൽ ഉറപ്പിക്കാണ് അല്ലെ? ശ്ലോകം 18 എന്തിനെ കുറിച്ചാണ്? ശ്ലോകം 18 പറഞ്ഞത് എന്തിനെ കുറിച്ചാണ്? ശ്ലോകം 18 സമദൃഷ്ടിയോടെ കാണുന്നവരെ, യഥാർത്ഥ ജ്ഞാനമുള്ളവര് പണ്ഡിതന്മാര്. അതെ, വിദ്യാവിനയ സമ്പന്നെ ബ്രാഹ്മണേ കവി ഹസ്തിനി ശുനി ചൈവ ശപാക്കേച്ച പണ്ഡിത സമദർശിന എന്നാ പറഞ്ഞത്. അതായത് യഥാർത്ഥ ജ്ഞാനമുള്ളവര് ആരൊക്കെയാണ്? ബ്രാഹ്മണനായിക്കോട്ടെ, പശുവിനായിക്കോട്ടെ, ആനയായിക്കോട്ടെ, നായയായിക്കോട്ടെ, നായ് മാംസം ഭക്ഷിക്കുന്ന ചണ്ടാലനെ ആയിക്കോട്ടെ, എങ്ങനെ ദൃശ്യം? ദൃഷ്ടിയോടെയാണ് കാണുന്നത്, ഒരേപോലെ ദർശിക്കുന്നു. കാരണം എല്ലാവരുടെ ഉള്ളിലും ആരുണ്ട്? പരമാത്മാവ് രൂപത്തിൽ ഭഗവാൻ ഇരിക്കുന്നുണ്ട്. ശരീരം മാത്രമേ എല്ലാവരും മാറ്റമുള്ളൂ, ബാക്കി എല്ലാവരുടെ ഹൃദയത്തിലും ആത്മാവും പരമാത്മാവും ഉണ്ടെന്ന് ആർക്കറിയാം? അവർക്കറിയുന്നത് കൊണ്ട് തന്നെ അവര് എല്ലാവരെയും സമദൃഷ്ടിയോടെ കാണുന്നു എന്നാണ് നമ്മളെ 18ാമത്തെ ശ്ലോകത്തില് പറയുന്നത്. ആത്മസാക്ഷാത്കാരം ലഭിച്ച ഒരു വ്യക്തിയുടെ ലക്ഷണങ്ങൾ ഏതൊക്കെയാണ്? ആനന്ദത്തിൽ ആത്മസാക്ഷാത്കാരം, അതെ, ആനന്ദത്തില് കൂടുതൽ ആഹ്ലാദിക്കുന്നുണ്ടാവില്ല, കൂടുതൽ ദുഃഖം വരുമ്പോ കൂടുതൽ അയാൾ ഇപ്പോഴും എങ്ങനെയാണ്? സ്ഥിരബുദ്ധിയോടെ ആയിരിക്കും അല്ലെ? അയാൾക്കറിയാം ഇതൊന്നും സ്ഥിരമായിട്ടുള്ളതല്ലാന്ന് ആർക്കറിയാൻ പറ്റും? ഈ ആത്മസാക്ഷാത്കാരം ലഭിച്ച അറിയാനായിട്ട് സാധിക്കും. 5 ഇന്ദ്രിയങ്ങൾ കൊണ്ട് ആസ്വാദനത്തിന്റെ ഫലമായിട്ട് ദുഃഖം ഉണ്ടാകുന്നത് എങ്ങനെയാണ്? ഉദാഹരണ സഹിതം നമുക്ക് പറയാൻ പറ്റില്ലേ? തീ കണ്ടാ പോകുന്ന പോലെ, കണ്ണിന്റെ ആകർഷണം കൊണ്ട് തീ കണ്ടു പോകുന്നത്. പിന്നെ ചെവി, ഓടക്കുഴലിന്റെ ഈയാമ്പാറ്റയുടെ പറഞ്ഞു മാന് ഓടക്കുഴലിന്റെ സൗണ്ട് കേട്ടിട്ട് പോയി വേടനെ പിടിക്കുന്ന പോലെ. പിന്നെ ആന തൊക്ക് കൊണ്ട് തൊക്കിന്റെ പറഞ്ഞു. അതെ, പിന്നെ മണം, നമ്മൾ ഏതാ പറഞ്ഞ? മൂക്ക്, ഗന്ധത്തിന്റെ പറഞ്ഞു. താമര വിരിയുമ്പോ മൂക്കിന്റെ നമ്മൾ പറഞ്ഞു അല്ലെ? പിന്നെ രുചിയുടെ മത്സ്യം വന്നിട്ട് വേറൊരു മത്സ്യത്തിനെ പിടിച്ചിട്ട് നമ്മൾ ഇതാക്കിയത്. അപ്പൊ 5 ഇന്ദ്രിയങ്ങൾ കൊണ്ട് നമുക്ക് ആസക്തി ഉണ്ടാകുമ്പോ ഉണ്ടാകുന്ന ദുഃഖങ്ങളെ കുറിച്ച് നമ്മൾ പറഞ്ഞു. പിന്നെ ബ്രഹ്മനിർവാണം എന്ന് വെച്ചാൽ എന്താ അർത്ഥമാക്കുന്നേ? ഭൗതികത്തിൽ നിന്ന് ഉത്ഭവിക്കുന്ന ദ്വന്ദ്ങ്ങൾ നിന്ന് മോചിതനായും സകല ജീവജാലങ്ങളുടെയും ക്ഷേമൈശ്വര്യ പ്രവർത്തനങ്ങളിൽ തിരക്കിട്ട് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നവനും സർവ്വ പാപങ്ങളിൽ നിന്ന് മോചനം നേടിയവർ ബ്രഹ്മനിർവാണം പോകുന്നു. ഭൗതികതയിൽ നിന്ന് ആധ്യാത്മികതയിലേക്ക് പോകാൻ കഴിയുന്നതാണ് ബ്രഹ്മനിർവാണം. സിമ്പിളായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ബ്രഹ്മനിർവാണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭൗതികതയിൽ നിന്ന് ആത്മീയത്തിലേക്ക് കടക്കുന്ന മോചിതനായ ഇതിനെ ബ്രഹ്മനിർവാണം പോകുക എന്ന് പറയാം. അപ്പൊ ബ്രഹ്മനിർവാണം എന്ന് വെച്ചാൽ സിമ്പിൾ ആയിട്ട് നമുക്ക് പറയാന്ന് പറഞ്ഞാൽ ഭൗതികത്തിൽ നിന്ന് ആത്മീയത്തിലേക്ക് പ്രവേശിക്കുക. അതാണ് നമ്മൾ പോകാൻ കഴിയുന്നത് ബ്രഹ്മനിർവാണം എന്ന് പറയുന്നത്. പിന്നെ ഭഗവത്ഗീതയിലെ ശാന്തി ശ്ലോകം ഏതാണ്? ഭോക്താനാം സർവലോക മഹേശ്വരം സുഹൃദം സർവഭൂതാനാം ജ്ഞാത്വാ മം ശാന്തി. അതാണ് 5ാമത്തെ അധ്യായത്തിൽ 29 ശ്ലോകമാണ്. ഏത് ശാന്തി ശ്ലോകം എന്നറിയപ്പെടുന്നത്. ഭോക്താരാം യജ്ഞ തപസാം സർവലോക മഹേശ്വരം സുഹൃദം സർവഭൂതാനം ജ്ഞാത്വാ മാം ശാന്തി മൃച്ഛതി. നമുക്ക് യജ്ഞങ്ങളുടെയും തപസ്സുകളുടെയും ഭോക്താവും ദേവന്മാരുടെയും സർവ്വലോകങ്ങളുടെയും ഇവനും എല്ലാ ജീവികളുടെയും സുഹൃത്തും
ആക്കിയ തികഞ്ഞ ഒഴിഞ്ഞ് ഒഴിഞ്ഞ് ശാന്തി ശാന്തി നേടും. നേടുന്നു. ഭഗവാനാണ് അതാണ് പരമാധികാരി. നമ്മുടെ